Hare Ram, Hare Rama, Hare Hare, Hare Krishna, Hare Krishna, Hare Ram, Hare Ram, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Ram, Hare Ram, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Ram, Hare Ram, Hare Ram, Ram Ram, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Ram, Ram Ram, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Ram, Ram Ram, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Hare Krishna, Ram, Hare Krishna, Ram Ram, Hare Hare Hare, Krishna, Hare Krishna, Hare Krishna. Hare Krishna. Hare Krishna, Hare Krishna, Hare Krishna, Hare Krishna, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് പ്രാർത്ഥന ഇന്നലെ മിസ്സിംഗ് ആയിപ്പോയി, സോറി. ഹരേ കൃഷ്ണ. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ഒന്നെടുത്തോട്ടെ. ഹരേ കൃഷ്ണ. നാമജപം എല്ലാവരും ചെയ്യുന്നുണ്ടല്ലോ അല്ലേ? ഹരേ കൃഷ്ണ. ഇതാരും ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടോ? എല്ലാവരും ചെയ്യുന്നവരല്ലേ ഇപ്പൊ നാമജപം? എല്ലാവരും ചെയ്യുന്നുണ്ട് പ്രഭു. ഹരേ കൃഷ്ണ. ഇതിലെ മെയിൻ ആയിട്ടുള്ള ഫീസ് എന്ന് പറഞ്ഞത് ഇതാണ്. മെയിനായിട്ട് എന്താ? നാമജപം. ഇതിന്റെ എൻട്രിയിലെ ഫസ്റ്റ് എൻട്രി പോയിന്റ് എന്താണ്? നാമജപം ചെയ്യാൻ ഓക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, അതാണ് ഫീസ്. കൃഷ്ണ. എല്ലാവരും നാമം ജപിക്കാം. കാരണം നമുക്കിപ്പോ കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട് അല്ലെ? കുറെ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാവുന്ന കുറെ കാര്യങ്ങൾ, എന്നിരുന്നാലും അതിന്റെ ഒരു അതോറിറ്റി അതാണ് നമുക്ക് കിട്ടാണ് ശരിക്കും. അപ്പൊ എല്ലാത്തിലും പറഞ്ഞു വരുന്ന സതതം കീർത്തിയം തോമ, ആ ഒരു സ്ലോഗൻ തന്നെ. എല്ലാ പോയിന്റ്സുകളും എല്ലാതും പറഞ്ഞെത്തിക്കുക, ഭഗവാനെ ആരാധിക്കുക. ഇത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക് പ്രാർത്ഥനയ്ക്ക് കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവ. ഹരേ കൃഷ്ണ പ്രഭുജി. പറയപ്പോ എന്താ പറഞ്ഞത് ശ്രീജ മാതാജി? കുറച്ചു പേര് ലീവ് പറഞ്ഞിട്ടുണ്ട്. ഹരേ കൃഷ്ണ. കുറച്ചു പേര് ലീവ് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ ഹരേ കൃഷ്ണ. ശരി മാതാജി. അപ്പൊ ലീവ് പറയുന്നവര്, സ്ഥിരമായിട്ട് ലീവ് പറയുന്നവരോട് ചോദിക്കുക എന്താ കാര്യം. ഹരേ കൃഷ്ണ. ഒരു ദിവസമൊക്കെ ഓക്കെ, സ്ഥിരമായിട്ട് അപ്പൊ കുഴപ്പമില്ല. അങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് റിമൈൻഡ് ചെയ്യുക. കാരണം ചിലപ്പോൾ അവർ മൈൻഡിൽ നിന്ന് വിട്ടുപോകും. അത് കാരണം കൊണ്ടാണ് നമ്മൾ ക്ലാസ് കണ്ടിന്യൂസ് ക്ലാസ് അറ്റ്ലീസ്റ്റ് യൂട്യൂബിലും കാണാൻ പറയാം, അവർ കണ്ടില്ലെങ്കിൽ. അല്ലെങ്കിൽ ക്ലാസ് വിട്ടുപോയി കഴിഞ്ഞാൽ എല്ലാ ചാപ്റ്ററും ഇമ്പോർട്ടന്റ് ആണ്, നമുക്കറിയാം അല്ലെ? 18 ചാപ്റ്റർ ഉള്ളൂ. അപ്പൊ എല്ലാ ചാപ്റ്ററും ഇമ്പോർട്ടൻസ് ആണ്. ചില ചാപ്റ്റേഴ്സ് വിട്ടു, അതായിരിക്കും ചിലപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ട് വരുന്ന ചാപ്റ്റർ അതായിരിക്കും. ഓരോരുത്തർക്കും ഓരോ രീതിയിൽ ഒരേ ഇതിൽ തന്നെ പല ശ്ലോകങ്ങളും പലർക്കും ടച്ചിങ് ഉണ്ടാവും. ചിലവർക്ക് ടച്ച് ഇല്ലാത്ത, ചിലവർക്ക് ഇൻട്രസ്റ്റ് ഉള്ള ശ്ലോകം ആയിരിക്കില്ല, ചിലർക്ക് ഇൻട്രസ്റ്റ് ഉള്ള ശ്ലോകം, ചിലർക്ക് ഇഷ്ടമുള്ള അധ്യായം ആയിരിക്കില്ല, ചിലർക്ക് ഇഷ്ടമുള്ളത്. ഒക്കെ വ്യത്യാസമുണ്ട്. ഭഗവാന്റെ രൂപം പോലെ ഭഗവാന് പല രൂപത്തിൽ ആരാധിക്കാം അല്ലെ? നമ്മൾ പറഞ്ഞില്ല, ഹനുമാസം, ദാസരസം, സാഗിരസം, മധുരരസം, ഇങ്ങനെ പലതുണ്ട്. അപ്പൊ ഓരോരുത്തരും വെറൈറ്റി വ്യത്യാസമായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് പ്രാർത്ഥനയിലേക്ക് കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിനീതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാതി സഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാം ച ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിധം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിത ശ്രീ
വിഷാദാനിം തം സാഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നി ദിനാമിനെ നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ പ്രഭാതിക്ക് ജയ ഗുരുദേവ് കി ജാനന്ദ ഗോടി വൈഷ്ണവ ഭക്തർക്ക് ജയ ഹരേ കൃഷ്ണ. നമ്മൾ ഇന്നലെ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യണ്ടേ? ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ പറ്റില്ല. 17ന്റെ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യണം. ഞാൻ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് പ്രഭു ഹരേ കൃഷ്ണ, ഇന്ന് പ്രഭുന്റെ ടാർഗറ്റാ ഹരേ കൃഷ്ണ. പ്രഭുക്കന്മാര് കുറവാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പ്രഭുക്കന്മാരെ കിട്ടിക്കഴിഞ്ഞ ഒരിക്കലും വിടരുന്നാ പറയണത്. ഹരേ കൃഷ്ണ. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഭഗവാൻ നോക്കിക്കോളും. ഹരേ കൃഷ്ണ. ശരി പ്രഭു. വീഡിയോ ഓൺ ആക്കാൻ പറ്റില്ലേ? നെറ്റിന്റെ ഇഷ്യൂ ഉണ്ട്, നല്ല പ്രോബ്ലം ഉണ്ട്. കുഴപ്പമില്ല മാതാജി. ഹരേ കൃഷ്ണ. വീഡിയോ ഓൺ ചെയ്യാൻ പറ്റുന്നവരും ഓൺ ചെയ്യാം. ഓക്കെ. അപ്പൊ ശ്ലോകം പറഞ്ഞോളൂ പ്രഭു. ഹരേ കൃഷ്ണ. ശ്ലോകം 1 ഭഗവാനോട് അർജുനൻ ചോദിക്കുന്ന ചോദ്യം എന്താണ്? അല്ലയോ കൃഷ്ണ, ശാസ്ത്രവിധികളെ ഒന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവന അനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സത്വ രജസ്തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത്? അപ്പൊ വളരെ സിമ്പിൾ ആണ് അല്ലെ? ഒന്നാമത്തെ ശ്ലോകത്തിൽ തന്നെ ഉണ്ട് അതിന്റെ ചോദ്യം അല്ലെ? അതായത് നമ്മളെ സ്വന്തം ഭാവനയ്ക്കൊക്കെ അനുസരിച്ച് അവര് എങ്ങനെയായിരിക്കും അവരുടെ അവസ്ഥ എന്നാണ് ചോദിക്കുന്നത്. ഓക്കെ. അടുത്തത് ഇവിടെ ശ്രദ്ധ എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? ശ്രദ്ധ എന്നാൽ വിശ്വാസം എന്നാണ്. മൗലികമായ സത്വഗുണത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. അത്ര മതി. കാരണം ശ്രദ്ധ എന്ന് പറഞ്ഞാൽ വിശ്വാസം എന്നാണ് അർത്ഥം. ശരിക്കും വിശ്വാസം എന്ന് പറഞ്ഞാൽ എവിടെ നിന്നാണ്? സത്യഗുണത്തിൽ നിന്നാണ് വരുന്നത് പറയുന്നത്. ഓക്കെ. ഓക്കെ. അടുത്തത് ശ്ലോകം 4 എന്താണ് പറയുന്നത്? സ്വാത്വികരായ ജനങ്ങൾ ദേവന്മാരെയും രാജസ സ്വഭാവികൾ അസുരന്മാരെയും തമോ ഗുണപ്രധാനികൾ ഭൂതപ്രേതാങ്ങളെയും ആരാധിക്കുന്നു. ഓക്കെ. അത് വേണ്ട. അപ്പൊ നമുക്ക് ഇത്രയും കാലം നമുക്ക് പല സംശയങ്ങൾ ഉണ്ടായിരുന്നു. ഈ ഒരു ശ്ലോകം ഭഗവത്ഗീതയിൽ നിന്ന് കിട്ടിയോടുകൂടി നമുക്ക് ക്ലിയർ ആയി അല്ലെ? ഇതിന്റെ ഒരു സംശയങ്ങൾ ഉണ്ടായിരുന്നില്ലേ? പലർക്കും ഉണ്ടായിരുന്നു. എല്ലാതും തുല്യം എന്നൊക്കെ ചിന്തിച്ചതൊക്കെ മാറിയില്ല നമ്മളിപ്പോ? ശരിയല്ലേ? നമ്മൾ എല്ലാ ദേവന്മാരും ഓരോ ഗണത്തിലുള്ളതാണല്ല, നമ്മുടെ സ്വഭാവത്തിനനുസരിച്ചാണ് ഓരോ ദേവന്മാരെ നമ്മൾ ആരാധിക്കുന്നത് മനസ്സിലാക്കി കഴിഞ്ഞപ്പോ രജസികൾ. അപ്പൊ നമ്മള് അതാണ് ശരിക്കും അങ്ങനെ കുറെ ഡൗട്ടുകൾ നമ്മൾ മാറിക്കിട്ടും. ഓക്കെ. അടുത്തത് ഓരോ ഗുണത്തിലുള്ളവരുടെ ഭക്ഷണശീലങ്ങൾ. അത് പ്രഭുജി ഞാൻ 8, 9, 10 ശ്ലോകത്തിലുള്ളതാണ് അത് വായിക്കണത്. വായിച്ചിരിക്കും. ശ്ലോകം മാത്രം വായിച്ചാൽ മതി. ശ്ലോകത്തിന്റെ ദീർഘായുസ്സും നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും രസവത്വം പ്രീതികരവും സന്നിഗ്ധവും അതല്ലേ പ്രഭുജി? കയ്പ്, പുളിപ്പ്, ഉപ്പുരസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളെ രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. ഇത്തരം ഭക്ഷ്യങ്ങൾ ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നവയാണ്. അടുത്തത് 3 മണിക്കൂറിന് മുമ്പ് പാകം ചെയ്തതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങളെയാണ് താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്.
അപ്പൊ അത് പറഞ്ഞു നമ്മൾ ഭക്ഷണത്തിന്റെ കാര്യങ്ങൾ പറയുന്നതാണ് അല്ലെ. സാത്വികർക്ക് സാത്വികമായിട്ടുള്ളതും താമസികൾക്ക് താമസികമായിട്ടുള്ള സ്വഭാവങ്ങൾ ഇവർക്ക് പ്രത്യേക രജഗുണമുള്ളവർക്ക് കയ്പ്, പുളിപ്പ്, ഉപ്പ്, രസം അങ്ങനത്തെ ഉള്ള ഭക്ഷണ പദാർത്ഥങ്ങളായിരിക്കും ഇഷ്ടപ്പെടാന്ന്. ഓക്കെ, അടുത്തത് ഓരോ ഗുണത്തിലുള്ളവരുടെ യജ്ഞം ആ ഫലോദ്ദേശമില്ലാതെ വേദവിധി പ്രകാരം അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞമാണ് സാത്വികം. ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടി അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞമാണ് രാജസം. വേദോഭക്തി വിധികളനുസരിക്കാതെയും പ്രസാദ വിതരണം, മനോധാരണം, പൂജാരിക്ക് ദക്ഷിണ എന്നിവ വിശ്വാസമില്ലാതെ ചെയ്യപ്പെടുന്ന യജ്ഞമാണ് തമോ ഗുണം. അപ്പൊ ക്ലിയർ ആയി. ഓക്കെ, മൂന്നെണ്ണം. അത് ഏതൊക്കെ ശ്ലോകങ്ങളാണ് പറയുന്നത്? അത് 11, 12, 13 ശ്ലോകങ്ങൾ അല്ലെ. ഓക്കെ, അടുത്തത് പറഞ്ഞോളൂ. ഓരോ ഗുണത്തിലുള്ളവരുടെ ദാനം പ്രതിഫലച്ചയ കൂടാതെയും വേണ്ടുന്ന കാലത്ത് അറിയിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം സ്വാത്വികം. പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണ സമ്മതമില്ലാതെ നൽകുന്ന ദാനം രാജസം. അനർഹരായവർക്കും ആദരവ് കൂടാതെ അവജ്ഞയോട് നൽകുന്ന ദാനം താമസ ഗുണത്തിൽ പെടുന്നു. അത് എത്ര? 20, 21, 22 അല്ലെ ശ്ലോകങ്ങള്? ഓക്കെ, അടുത്തത് പറയാം. അടുത്ത വായിച്ചോളൂ പ്രഭു. ഓരോ ഗുണത്തിലുള്ളവരുടെ തപസ്. സത്വഗുണം ശാന്തമായും കൃഷ്ണഭക്തിയോടും കൂടി ചെയ്യുന്ന തപസ്സാണ് സാത്വിക ഗുണത്തിലുള്ളത്. രജോ ഗുണം അംഗീകാരത്തിനും നേട്ടങ്ങൾക്കും വേണ്ടി തപസ് ചെയ്യുന്നതാണ് രജോ ഗുണം. തമോ ഗുണം അജ്ഞത കൊണ്ടും തെറ്റായ ഉദ്ദേശങ്ങൾ കൊണ്ടും അഹങ്കാരത്തോടെയും ചെയ്യുന്ന തപസ് തമോ ഗുണം. ഓക്കെ, പിന്നെ അടുത്തത് 8 3 വിധം തപസ്സുകൾ ഏതെല്ലാം? ഇതൊരു സംശയം ഉണ്ടായിരുന്നു. ഞാൻ എഴുതിയേക്കുന്നത് സാത്വിക ഗുണം രാജസ ഗുണം അതല്ലേ? അത് സംശയം അതല്ലേ? തപസ് വാക്മാനമായ തപസ്, മാനസികമായ തപസ്. മാനസികമായിട്ടുള്ളത്, ശാരീരികമായിട്ടുള്ളത്, വാക്കുകൊണ്ടുള്ള തപസ്. വാക്മയമായ തപസ്, മാനസികമായിട്ടുള്ള തപസ്, അതേപോലെ തന്നെ ശാരീരികമായിട്ടുള്ള തപസ്. ഓക്കെ, അടുത്തത് വായിച്ചോളൂ. 9ാമത്തെ. 9 ഓം തത് സത് എന്തിനെ സൂചിപ്പിക്കും? ഓം തത് സത് എന്തിനെ സൂചിപ്പിക്കുന്നു? ഓം എന്നത് ഋഗ്വേദം. ഭഗവാന് വേണ്ടി ഭഗവാനെ പ്രീതിപ്പെടുത്തൽ, ഭഗവാന് വേണ്ടിയുള്ളത് അതാണ് ഉദ്ദേശം. ചാന്തോഗ്യ കഴിഞ്ഞിട്ട് പ്രഭു വായിച്ചു കഴിഞ്ഞു എന്നിട്ട് പറയാം. സദ് അത് സൂചിപ്പിക്കുന്നത് മാർഗം, സത്മാർഗം. ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തിയാണ്, ഭൗതിക ബന്ധനത്തിന്റെ മുക്തിയാണ് സത്ത്. സത്ത് ലക്ഷ്യം. നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. അപ്പൊ ഇത്ര ഉള്ളത് എന്താണ്? ഓം തത് സത്ത്. ഓം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ ചിഹ്നം. രണ്ടാമത്തെ മാർഗം. സത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്യം അല്ലെ? അതാണ്. അതിലൊന്നും കൂടെ സിമ്പിൾ ആയിട്ട് പറയുമ്പോൾ സൃഷ്ടിയുടെ ആരംഭം മുതൽക്ക് തന്നെ പരമാനന്ദത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന 3 വാക്കുകളാണ് ഓം തത് സത്ത്. അത്ര എഴുതിയാലും മതി. പിന്നെ മാതാജി എന്താ പറഞ്ഞു? നിഷ മാതാജി എന്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ല? സൃഷ്ടിയുടെ ആരംഭം മുതൽക്കേ പരമമായ നിരക്ഷേപ തത്വത്തെ സൂചിപ്പിക്കുന്നതിനു വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഓം തത് സത് എന്നിവ. ഏതോ ചിഹ്നത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണൻ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ടു പോരുന്നു. 23ാമത്തെ ശ്ലോകം. അതാണ് അതിന്റെ ആൻസർ. പിന്നെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പ്രഭു പറഞ്ഞ പോലെ എഴുതാം. കുറച്ചും കൂടെ പറയുമ്പോഴാണ് ഓം തത്ത് എന്ന് പറഞ്ഞാൽ ഒരു ഭഗവാന്റെ ചിഹ്നം, അത് കഴിഞ്ഞിട്ട് മാർഗം, അത് കഴിഞ്ഞിട്ട് ലക്ഷ്യം, അങ്ങനെയും നമുക്ക് പറയാം. പിന്നെ നമ്മൾ ഋഗ്വേദത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് ഓം എന്നുള്ളതും. അത് ഇത്യാദ് ബ്രാഹ്മണ നേദിഷ്ടം നമ. പിന്നെ അത് ചന്ദോപനിഷത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. 2 ചന്ദോപനിഷത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണെന്ന് പറഞ്ഞു. 2 തത്തും സത്തും.
ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. അതിന്റെ ആവശ്യമില്ല, നമുക്ക് അറിയാൻ വേണ്ടി പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഹരേ കൃഷ്ണ. 28ാമത്തെ ശ്ലോകം. ശ്ലോകം 28 എന്താണ് പറയുന്നത്? ആധ്യാത്മികമായ ഒരു ലക്ഷ്യമില്ലാതെ ചെയ്യപ്പെടുന്നതെന്തും യജ്ഞമായാലും ദാനമായാലും തപസ്സായാലും നിഷ്പ്രയോജനം തന്നെ. അത്തരം പ്രവർത്തികൾ നീചങ്ങളാണ് എന്ന് ശ്ലോകം പറയുന്നു. ഓക്കെ, ആ ശ്ലോകം തന്നെ ഡയറക്റ്റ് വായിച്ചാലും മതി. പരമേശ്വരൻ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ് അസത്ത് എന്ന് പറയുന്നു. ക്ഷണികമായ അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിനും പരലോകത്തിനും നിഷ്പ്രയോജനമാണ്. അത് പറഞ്ഞാലും മതി. അതാണ് കുറച്ചും കൂടെ ആൻസർ. കത്ത് ശ്ലോകം തന്നെ പറഞ്ഞാൽ മതി. ഓക്കെ, ക്ലിയർ ആയില്ലേ? ഹരേ കൃഷ്ണ, ഹരിബോൽ. കറക്റ്റായിട്ട് പറഞ്ഞു. ഓക്കെ, ഇനി നമുക്ക് അധ്യായം 18. വേറെ എന്തെങ്കിലും സംശയം ഇല്ലല്ലോ? ഇതിൽ വല്ല സംശയങ്ങളും? ഹരേ കൃഷ്ണ. പ്രഭുവിനെ കുറച്ച് ദിവസമായിട്ട് കണ്ടിട്ടില്ലല്ലോ. ഹരേ കൃഷ്ണ. ഞാൻ കുറച്ച് ബിസി ആയിരുന്നു പ്രഭുജി, വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഹരേ കൃഷ്ണ. ലാസ്റ്റ് എത്തി, സന്യാസത്തിന്റെ പരിപൂർണത എത്തി. നമ്മള് അവസാനത്തിലേക്ക് എത്തിത്തുടങ്ങാം. നമ്മള് സന്യാസത്തിലേക്ക് പോവാം നമ്മള് കേട്ടാ. ഹരേ കൃഷ്ണ. എന്നാലും എന്തെങ്കിലും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ എന്ന് സമാധാനിക്കാൻ. ഓക്കെ ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇപ്പൊ നമ്മളെ ലാസ്റ്റ് അധ്യായം പറഞ്ഞ സന്യാസത്തിന്റെ പരിപൂർണത. നമ്മള് സന്യാസം എന്ന് പറഞ്ഞ പോരാ, പരിപൂർണതയിലേക്ക് എത്തണം. ചുരുക്കി പറഞ്ഞതാണ് സന്യാസത്തിന്റെ പരിപൂർണത എന്ന് പറഞ്ഞാൽ എന്താണ് എന്നാണ് 18ാമത്തെ. അത് നമ്മൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞ് ഭക്തനൊക്കെ ആയി മാറി. അപ്പൊ ഭക്തന്റെ പരിപൂർണ അവസ്ഥ എന്തായിരിക്കും അതാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. എല്ലാ അധ്യായത്തിനും എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നിട്ട് ഭഗവാൻ പറയാണ് എന്താണ്. അപ്പൊ ഈ 18ാമത്തെ പറഞ്ഞ 12ാമത്തെ അധ്യായം എന്ന് പറഞ്ഞത് ശരിക്കും ഈ 17 അധ്യായത്തിന്റെ പല ശ്ലോകങ്ങൾ ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്ക് കാണാൻ കഴിയും. അതായത് 17 അധ്യായത്തിന്റെയും ഒരു സമ്മറി പോലെയാണ് 18. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുഴുവനും പഠിക്കണ എന്തിനാണ്? സന്യാസത്തിന്റെ പരിപൂർണതയിലേക്ക് എത്താൻ. അതായത് പ്യുവർ ഡിവോഷൻ അല്ലെങ്കിൽ ശുദ്ധ ഭക്തൻ ആ അവസ്ഥയിലേക്ക് നമ്മൾ എത്തണം. അതിനു വേണ്ടിയാണ് നമ്മളിത് പഠിക്കണം എന്നാണ് ചുരുക്കി പറഞ്ഞു വരുന്നത്. അതാണ് ഇതിൽ നമുക്ക് ഭഗവത്ഗീതയിൽ നമുക്ക് പഠിക്കാനുള്ളത്. വേറെ ഒന്നുമല്ല, സൈക്കോളജിയോ അല്ലെങ്കിൽ മാനേജ്മെന്റ് സ്കില്ലോ ഒന്നുമല്ല. ലാസ്റ്റ് അൾട്ടിമേറ്റ് പ്യുവർ ആയിട്ടുള്ള ഡിവോഷൻ, ഭക്തി മാത്രമാണ്. അതാണ് ഇതിൽ ലാസ്റ്റ് കൊണ്ടുവരുന്നത്. ഓക്കെ, ഹരേ കൃഷ്ണ. ഇപ്പൊ സന്യാസത്തിന്റെ പരിപൂർണതയില് ഫസ്റ്റ് ഭഗവാൻ അർജുനൻ പറയുന്നതാണ് സന്യാസസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദിതം ത്യാഗ്യസ്യ ച ഋഷികേശ പൃഥക്കേസിന ശൂദന. അർജുനൻ പറഞ്ഞു, മഹാബാഹുവായ കൃഷ്ണ, കേസി ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെ ഉദ്ദേശം എന്തെന്നറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ രണ്ട് കാര്യങ്ങൾ ഒന്നും കൂടെ സന്യാസത്തിലേക്ക് കടക്കുമുണ്ട്. ഈ സന്യാസം എന്ന് പറയുന്നത് ഒന്നും കൂടെ വിവരിച്ചു തരാൻ പറയാണ് അർജുൻ. അതായത് ത്യാഗം. നമ്മളെ സാധാരണ സന്യാസം എന്ന് പറയുമ്പോൾ എന്താണ്? പരിത്യാഗി എന്നാണ് നമ്മൾ ജനറൽ ആയിട്ട് പറയാം അല്ലെ. പുറത്ത് ഇവിടെ ഗയയില അല്ലെങ്കിൽ ഇതേപോലെ തന്നെ പ്രയാഗ്രാജില അല്ലെങ്കിൽ ഹിമാലയത്തിലൊക്കെ പോയിട്ട് അല്ലാതൊന്നും വേണ്ടാന്ന് വെക്കും. ആണ് പരിത്യാഗി എന്ന് പറയുന്നത്. അപ്പൊ പരിത്യാഗിയാണോ സന്യാസി, അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള വ്യത്യാസം എന്താണ് ഒന്നും കൂടെ ഒന്ന് വിശദമാക്കി പറയാൻ സന്യാസത്തിന്റെ അതിന് ഉദ്ദേശം എന്താ, ഇവർ തമ്മിലുള്ള വ്യത്യാസമൊക്കെ ഒന്ന് പറഞ്ഞു തരാൻ പറയാണ്. അപ്പൊ അതില് പറയുന്നത് കാരണം എന്താ വെച്ചാൽ ഇതില് ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോ എന്താണ്, ശരിക്കും ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് 17ാം അധ്യായത്തോടുകൂടി ശരിക്കും ഭഗവത്ഗീത അവസാനിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതില് വേറൊരു പോയിന്റ് പറയുന്നത് യോഗ്യനാമയപ്പി സർവേഷം, എന്നെ സ്വാത്മാവിൽ തന്നെ മന്നം ചെയ്യുന്നുണ്ടിരിക്കാനാണ് യോഗികളിൽ വെച്ച് ശ്രേഷ്ഠൻ. അപ്പൊ ക്ലിയർ ആയിട്ട് പറഞ്ഞു തന്ന് പരിത്യാഗമല്ല ഇമ്പോർട്ടന്റ്, ഒന്നും വേണ്ടാന്ന് വെച്ച് പോകുന്നതല്ല ഇമ്പോർട്ടന്റ്. സന്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? യോഗികൾ പലതരം യോഗ അഭ്യാസം ചെയ്യുക. പരിത്യാഗം എന്ന് പറഞ്ഞാൽ യോഗി തന്നെയാണ്. അപ്പൊ യോഗിയല്ല ആവശ്യം. എന്താണ്? എല്ലാതും എനിക്ക് വേണ്ടി പ്രയത്നിക്കുക, എന്നെ മനനം ചെയ്യുക. ആ വ്യക്തിയാണ് ശരിക്കും ഏത് എല്ലാവരിലും വെച്ച് ഉന്നതൻ അല്ലെ യോഗികളിൽ വെച്ച് ശ്രേഷ്ഠൻ എന്ന് പറയുന്നത്. നമ്മൾ ജനറൽ ആയിട്ട് പറയുന്നതാണ്. നമ്മൾ മഹാരാജാവ് എന്ന് പറയും അല്ലെ. നമ്മൾ മഹാരാജാവ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശം എന്താണ്? നമുക്കറിയണ രാജാവ് എന്താണ്? നമ്മൾ രാജാവ് എന്ന് വിളിക്കാൻ കാരണമാണ് ഒരു വ്യക്തിനെ രാജാവ് എന്ന് വിളിക്കാൻ എന്താണ് കാരണം? എന്തായിരിക്കും നമ്മളൊരു വ്യക്തിനെ രാജാവ് എന്ന് വിളിക്കുക? അപ്പൊ അതിനെന്തായിരിക്കും കാരണം? ആ നാട് ഭരിക്കുന്ന രാജാവ്.
സർവശ്രേഷ്ഠൻ. സർവശ്രേഷ്ഠൻ. എന്തിൽ ശ്രേഷ്ഠൻ? എല്ലാത്തിലും പ്രഭുജി. എല്ലാത്തിലും. ഭരണരംഗത്തിലും കാഴ്ചപ്പാടിലും എല്ലാത്തിലും. ഭൗതികതയിലും അല്ലെ, ചുരുക്കി പറഞ്ഞു. ധനമുണ്ട്, പിന്നെ എല്ലാത്തിലും ഉയർന്ന ഒരു വ്യക്തി, ഭൗതികമായിട്ട് ഏറ്റവും ഉയർന്ന ഒരു വ്യക്തിനാണ് നമ്മൾ രാജാവ് എന്ന് പറയാം അല്ലെ. അല്ലെ, അങ്ങനെയല്ല, നമ്മൾ ഏറ്റവും വലിയ ആളാണല്ലോ രാജാവ്. ജനറൽ ആയിട്ട് നമ്മൾ പറയാം അവൻ രാജാവ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അവന്റെ കയ്യിൽ എല്ലാത്തുണ്ട്, അതാണ് നമ്മൾ രാജാവ് എന്ന് പറയുന്നത് അല്ലെ. അതാണ് മഹാരാജാവ്. അപ്പൊ ഇത് തന്നെ ഭക്തിയില് വരുമ്പോ പറയും മഹാരാജാവ് എന്ന് പറയും. അതെന്താണെന്ന് അറിയാം? ഭക്തിയുടെ രാജാവാണോ? അല്ല, പരിത്യാഗം. ഒന്നുമില്ലാത്തവനെയും വ്യക്തികൾ രാജാവാക്കും. മനസ്സിലായ? ഇപ്പൊ നമ്മളത് നോർത്ത് ഇന്ത്യയിൽസ് ഒക്കെ പോയി കഴിഞ്ഞാൽ ശരിക്കും നമ്മളെ നാട്ടിൽ അത്ര, നമ്മളെ ഭാഗത്ത് ഭക്തി ഇത്തിരി കുറവാണല്ലോ എല്ലാത്തിനും. നമ്മൾ നോർത്ത് ഇന്ത്യൻസിലൊക്കെ പോയി കഴിഞ്ഞാൽ അവര് സന്യാസിമാരെ, ചിലപ്പോ അങ്ങനത്തെ സന്യാസിമാരെ മഹാരാജാക്കന്മാരെന്നാണ് പറയാം. അവരിൽ ഒന്നുമില്ല, പക്ഷെ അവര് മഹാരാജാവാണ്. മനസ്സിലായ? അപ്പൊ അവന്റെ മനസ്സിലായ? എല്ലാതും ഉള്ളവനും രാജാവാണ്, ഒന്നും ഇല്ലാത്തവനും രാജാവാണ്. ഒന്നിനും ആഗ്രഹമില്ലാത്തവൻ അല്ലേ? ഒന്നിലും ആഗ്രഹമില്ലാത്തവൻ, ഒന്നുമില്ലാത്തവൻ. ഒന്നിനും ആഗ്രഹം എന്നല്ല, ഒന്നുമില്ലാത്തവൻ. മനസ്സിലായ? ആ വ്യക്തിയും രാജാവാണ്. എല്ലാതും ഉള്ളവനും രാജാവാണ്. ഇതാണ് ആത്മീയവും ഭൗതികവും സ്പിരിച്വലും ഇതും. മനസ്സിലായില്ലേ? പോയിന്റ് പിടിയിട്ടില്ല അത്? ഹരേ കൃഷ്ണ പ്രഭുജി. അതെന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ട് ഒന്നും ഇല്ലാത്തവൻ അല്ലെ? ആ, ഭൗതികമായിട്ട് ഒന്നുമില്ലാത്തവൻ. അങ്ങനെ. മനസ്സിലായി? ആത്മീയമായിട്ട് എല്ലാതും ഉള്ളവൻ. കറക്റ്റ്. മനസ്സിലായ? അവൻ മഹാരാജാവാണ്. അതിന് നമ്മളെ ചില വ്യക്തികളെ നമ്മൾ ഒരു അഭിസംബോധന നിലയിൽ മഹാരാജാവ് എന്ന് പറയുന്നതിന്റെ കാര്യം അതാണ്. പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യൻസിന്റെ ഒക്കെ കൂടുതൽ പറയും മഹാരാജാക്കന്മാരെന്ന് പറയും. അതിന്റെ കാരണം എന്ന് വെച്ചാൽ അവൻ ഫുള്ളാണ്, ഏത് ഭൗതികതയിലാണ്. അപ്പൊ അത് തന്നെയാണ് പറഞ്ഞത്. സന്യാസത്തിന്റെ പരിപൂർണത എന്ന് പറയുന്നത് എന്താണ്? അവന്റെ ഉള്ളിൽ ഏത് സമയത്തും ഭഗവാൻ മാത്രം. ആരും ഇല്ലാത്തവന് ആരുണ്ടാവും? ഭഗവാൻ ഉണ്ടാവും. മനസ്സിലായില്ലേ? അപ്പൊ ഒന്നുമില്ലാത്തവന് ആരുണ്ടാവും? ഭഗവാൻ ഉണ്ടാവും. ഇതാണ് സന്യാസത്തിന്റെ പരിപൂർണത. അപ്പൊ അത് ഇതൊക്കെ നമുക്ക് ചിന്തിക്കണേന്റെ അതിന് ലാസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞു. ഇതാണ് ഫൈനൽ. അപ്പൊ അത് പറഞ്ഞാണ് നമ്മുടെ ഭഗവത പറഞ്ഞു വരും. ഭഗവത ക്ലിയർ ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് അല്ലെ, നമ്മുടെ ജീവിതത്തിന്റെ ഉദ്ദേശം എന്താണെന്ന് പറഞ്ഞു തരുന്നുണ്ട്. അതേപോലെ തന്നെ രണ്ട് വ്യത്യസ്ത വിഷയങ്ങൾ ഇതിൽ സംസാരിക്കണം. ഒന്ന് ത്യാഗം, ഒന്ന് സന്യാസം. ത്യാഗം എന്ന് പറഞ്ഞാൽ എല്ലാതും പരിത്യജിക്കുക. സന്യാസം എന്ന് പറഞ്ഞാൽ യോഗി, അല്ലെങ്കിൽ യോഗി എന്ന് പറഞ്ഞാൽ ഭക്തൻ നമുക്ക് വേണമെങ്കിൽ പറയാം. പരിപൂർണമായ ഭക്തൻ എന്നുള്ള അവസ്ഥയിൽ വരുമ്പോഴാണ് അത് സന്യാസി എന്നുള്ള അവസ്ഥയിലേക്ക് വരുന്നത്. പരിത്യാഗി ആയി കഴിഞ്ഞാലും സന്യാസ അവസ്ഥയിലേക്ക് കടക്കണമെന്നില്ല, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ ഭക്തന്റെ അവസ്ഥയിലേക്ക് കടക്കണമെന്നില്ല. ഭക്തന് ഇതാണ് ചെറിയ വ്യത്യാസം. പക്ഷെ എന്താണ് പരിത്യാഗി എന്ന് പറയുമ്പോൾ ഇൻഡയറക്റ്റ് ആയിട്ട് എന്തായിട്ട് കടന്നു? അത് ഭക്തനായിട്ട് കടന്നു. ഒന്നും വേണ്ടാത്ത അവസ്ഥ എത്തിക്കഴിഞ്ഞാല് അടുത്ത സെക്ഷൻ ഭഗവാനിലേക്ക് കടക്കും. അപ്പൊ അതൊരു ചവിട്ടുപടിയാണ്. നമ്മൾ അഷ്ടാംഗ യോഗത്തിൽ പഠിക്കുന്നുണ്ട് അല്ലെ, പലതും നമ്മൾ നിയന്ത്രിച്ച് മനസ്സിനെ നിയന്ത്രിച്ച് ലാസ്റ്റ് ഭഗവാനിലേക്ക് കണക്ട് ചെയ്യാം. അപ്പൊ പരിത്യാഗം, അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. മറ്റേത് അപ്പൊ ഒന്നില്ലെങ്കിൽ നമുക്ക് ഈ എങ്ങനെ പരിത്യാഗത്തിൽ കൂടെ ആസക്തിയിലേക്ക് കടക്കാം, അല്ലെങ്കിൽ നേരിട്ട് ആസക്തിയിലേക്ക് കടക്കാം. ആസക്തിയിലാണ് പറയുന്നതാണ് ഭക്തി. വേറെ ഒന്നില്ല, ഭഗവാനില്ല. അടിയുറച്ച വിശ്വാസം, ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുക, അതാണ് ഭക്തി. അതാണ് വേണ്ടത്. അത് തെറ്റല്ല അതിന്റെ അർത്ഥം. പരിത്യാഗം തെറ്റൊന്നും പറയുന്നില്ല. അപ്പൊ ഭഗവാൻ അതിന്റെ ആൻസർ പറഞ്ഞു കൊടുക്കാണ് 2ാം ശ്ലോകത്തില്. ശ്രീ ഭഗവാനുവാച കാമനം കർമ്മണം നാസ്യം സന്യാസം കവയോ വിദു സർവകർമ്മ ഫലത്യാഗം പ്രാഹുസ്താക്യ വിജിഷണ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നത് സന്യാസം എന്ന് വിദ്യന്മാർ പറയുന്നു. സർവകർമ്മങ്ങളും ബലങ്ങൾ ഉപേക്ഷിക്കുന്നതിനെയാണ് ബുദ്ധിമാർ ത്യാഗം എന്ന് പറയുന്നത്. അപ്പൊ ത്യാഗം സന്യാസം എന്താണെന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നു. സന്യാസം എന്ന് പറഞ്ഞ ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ ഉപേക്ഷിക്കുക. അപ്പൊ എന്താണ്? നമുക്ക് പല ആഗ്രഹങ്ങൾ ഉണ്ടാവും, അത് വേണ്ടാന്ന് വെക്കാം. അത് വേണ്ടാന്ന് വെക്കുക. അപ്പൊ അത് വേണ്ടാന്ന് വെക്കുമ്പോഴാണ് നമ്മൾ എന്തൊരു കാര്യം ചെയ്യുന്നത് ഭഗവാന് വേണ്ടി വരാം. അതാണ് സന്യാസം. പിന്നെ എല്ലാ കർമ്മങ്ങളും വേണ്ടാന്ന് വെക്കാം. അതാണ് പരിത്യാഗം. ഇത് നമ്മൾ വ്യത്യാസം പറയാണ്. അപ്പൊ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മൾ കംപ്ലീറ്റ് പറഞ്ഞു വരുമ്പോൾ, ഭഗവതിയിൽ പറഞ്ഞു വരുമ്പോൾ പോയിന്റ് വരുന്നത് എന്താണ്? ഫലം ഉദ്ദേശിക്കാതെ കർമ്മഫലങ്ങൾ ചെയ്യുന്നത് ഉപേക്ഷിക്കണം. ഫലം ഉദ്ദേശിച്ചുള്ള കർമ്മങ്ങൾ ചെയ്യുന്നത് ഉപേക്ഷിക്കണം.
അതെന്താണ്? അങ്ങനെ ചേരുമ്പോൾ എന്താണ് സംഭവിക്കുക? നമ്മൾ ഓട്ടോമാറ്റിക് ആയിട്ട് ഭഗവാനിലേക്ക് എത്തും. ഇതാണ് ഭഗവതിയുടെ സന്ദേശം. ഭഗവതിയുടെ സന്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിൾ ലൈനിൽ പറഞ്ഞു കഴിഞ്ഞാൽ ബലമുദ്ദേശിക്കാതെ ബലമുദ്ദേശത്തോടെ കർമ്മങ്ങൾ ചെയ്യുന്നത്. ബലമുദ്ദേശത്തോടെ കർമ്മങ്ങൾ ചെയ്യുന്നത് ഉപേക്ഷിക്കണം. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോൾ അതിന് എനിക്ക് വേണം എന്ന് ചിന്തിക്കാതെ ഭഗവാനെ സമർപ്പിച്ച് ചെയ്യും. ഇതാണ് ഭഗവതിയുടെ ഉപദേശം. എന്നാൽ ആത്മീയ ഉത്കർഷണത്തിന് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ ത്യജിക്കാനും പാടില്ല. എല്ലാതും ഉപേക്ഷിക്കാന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ആത്മീയമായിട്ട് ഉയരേണ്ട കാര്യങ്ങൾ, തപസ്, അന്ന് ദാനം, ഇതൊന്നും നമ്മൾ ഉപേക്ഷിക്കാനും പാടില്ല. അതിനാണ് പറഞ്ഞത്. അത് ചെയ്യാനും പാടില്ല. എല്ലാതും ഉപേക്ഷിക്കലല്ല, എന്താണ് ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ, ഭൗതിക കർമ്മങ്ങളിൽ ബലം പ്രതീക്ഷിക്കാതെ ചെയ്യാം. ഇതാണ് പറയുന്നത്. പിന്നെ നമ്മളിപ്പോ പറഞ്ഞില്ലേ ദേവന്മാരെ ആരാധിക്കണോണ്ടുള്ള ഗുണം, അതൊക്കെ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ വേറെ സെക്ഷൻ. അത് ഇതായിട്ട് ഒരു ബന്ധമില്ല. വൈദിക സാഹിത്യങ്ങൾ ഓരോ കാര്യസിദ്ധിക്ക് വേണ്ടിയിട്ട് യജ്ഞാനുഷ്ഠാനങ്ങളും വേറെ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഒരു വൈദിക സാഹിത്യം പറയില്ലേ, വേദങ്ങളിലൊക്കെ അത് പറയുന്നുണ്ട്. ഇന്ന പൂജ ഇന്നതെന്നൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതൊക്കെ ചെയ്യാം. അതൊക്കെ ഭൗതികതയായിട്ട് മാറിക്കഴിഞ്ഞാൽ അത് ആത്മീയമായിട്ട്, ഡയറക്റ്റ് ആത്മീയതായിട്ട് ബന്ധമില്ല. അതായത് നമുക്കിപ്പോ മനസ്സിലാവുന്നുണ്ടല്ലോ, പല തട്ടുകളുണ്ട് ഇതിൽ. അത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ലാസ്റ്റ് ഫൈനൽ ആ സ്റ്റെപ്പാണ് 18ാം പടി എന്ന് പറഞ്ഞത്. അതാണ് നമ്മളെ എന്താണ് എല്ലാതും സർവധർമ്മ പരിത്യജ മാമേക ശരണം വ്രജ. അതാണ് പോയിന്റ്. അപ്പൊ അടുത്ത 3ാമത്തെ ശ്ലോകം പറഞ്ഞ ത്യാജം ദോഷവതി ഏക കർമ്മ പ്രാഹുർമനീഷണ യജ്ഞദാന തപ കർമ്മ നാഥാജമിതി ചാപരേ. എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷങ്ങളാകെ ത്യജിക്കണമെന്ന് ബുദ്ധിമാരായ ചിലർ പറയുന്നുണ്ട്. യജ്ഞം, തപസ്, ദാനം എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കില്ലെന്ന് പാടില്ലെന്ന് മറ്റു ചില ഋഷിമാർ അഭിപ്രായപ്പെടാറുണ്ട്. അതെ. പിന്നെ നമ്മൾ പറയുമ്പോൾ നമ്മൾ എന്ത് കർമ്മം ചെയ്താലും അതിന്റെ വിപരീത ഫലമുണ്ട്. അപ്പൊ അല്ലാതെ ഉപേക്ഷിക്കാന്ന് പറയും. പക്ഷെ അതല്ല എന്താ പറയുന്നത്, ചില ഋഷിമാര് പറയുന്നത് അവർ തിരുത്താണത്. കാരണം എന്താണ്? യജ്ഞം, ദാനം, തപസ് അതൊരിക്കലും നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല. നമ്മൾ ഭക്തിയിലേക്ക് എത്ര ഉയർന്നാലും നമ്മളെ അവസ്ഥ ഇല്ല. അത് ഒരു അപൂർവമാണ് ആ പോയിന്റിലേക്ക് എത്തും. നമുക്ക് ഒരിക്കലും എന്താ നാരദമുനിയോ അല്ലെങ്കിൽ പ്രഹ്ലാദ് മഹാരാജാവോ അങ്ങനത്തെ അല്ലെങ്കിൽ വലിയ വലിയ ആചാര്യരിലേക്ക് എത്താൻ പറ്റില്ല. അത് പറഞ്ഞാൽ അത് ആ ഉന്നത ഭക്തന്മാർക്ക് പോലും അത് ചെയ്യണം എന്നാ പറയുന്നത്. അതാണ് ജ്ഞാനം, തപസ്, ദാനം ഇതൊക്കെ ചെയ്തേ പറ്റൂ. അതൊക്കെ എത്ര ഇപ്പൊ നമ്മൾ നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അവർ വീണ്ടും ബുക്കുകൾ വായിക്കണ പോലെ, അത് ഞാൻ പഠിച്ച് 100ൽ 100 കിട്ടിയാലും അറിയാം, പിന്നെ നമ്മൾ കുറെ ബുക്കുകൾ വായിക്കാനുണ്ടാവും എന്നത് പറഞ്ഞ പോലെ ഈ 3 കാര്യങ്ങൾ യജ്ഞം, ദാനം, തപസ് ഇത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. അടുത്ത ശ്ലോകം. നിശ്ചയം ശൃണുമേ തത്ര ത്യാഗ ഭരത സത്തമാ ത്യാഗോ ഹി പുരുഷ വ്യാക്ര ത്രിവിധം സപ്രകീർത്തിതാം. ഹേ ഭരത ശ്രേഷ്ഠ, ത്യാഗത്തെ കുറിച്ച് എന്റെ വിധി നിർണയം കേൾക്കൂ. പുരുഷവാക്രമേ ത്യാഗം 3 വിധമാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രസ്താവിച്ചിട്ടുള്ളത്. അപ്പൊ ത്യാഗം എന്ന് പറഞ്ഞത് അത് 3 വിധമുണ്ടെന്ന് പറയുന്നുണ്ട്. ഇപ്പൊ നമുക്ക് ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ അത് നമ്മളിപ്പോ കഴിഞ്ഞ അധ്യായത്തിലൊക്കെ പഠിച്ചാണ്. അത് തന്നെയാണ് വരുന്നത്. അപ്പൊ അതിൽ പറയുന്നത് എന്തൊക്കെ ത്യാഗങ്ങളാണ് പറഞ്ഞത്? അതിൽ പറഞ്ഞു യജ്ഞ, ദാന, തപ കർമ്മ നാത്യാജം കാര്യമേവ തത് യജ്ഞോദാന തപശ്ചൈവ പാപനാനി മനീഷീണാം. ഇപ്പൊ എന്താണ്? യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടവയല്ല, അവ അനുഷ്ഠിക്കണം. മഹാത്മാക്കളെ പോലെ വിശദീകരിക്കുകയാണ് ഈ 3. മഹാത്മാക്കൾ അല്ലെ, നമ്മളൊക്കെ ഇത് നമുക്കൊരു മഹാത്മാഗാന്ധിനെ അറിയുള്ളൂ അല്ലെ. അപ്പൊ മഹാത്മാവ് എന്ന് പറയുമ്പോ തന്നെ എന്താണ്? ആത്മാക്കൾ ഏറ്റവും പരിപൂർണമായ അവസ്ഥ. അവർക്ക് പോലും അവരെ പോലെ വീണ്ടും പരിശുദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറയുന്നത്. അതാണ് ദാനം, യജ്ഞം, ദാനം, തപസ്. അത് എപ്പോഴും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം എന്നാ പറയുന്നത്. പിന്നെ അതിൽ തന്നെ പറയുന്ന വിധിവിഹിതമായ യജ്ഞങ്ങളെല്ലാം ഭഗവത് പ്രാപ്തിയുള്ള ലക്ഷ്യങ്ങളായിക്കൊണ്ട് ആദ്യ ആശ്രമത്തിൽ തന്നെ അവ ത്യജിക്കേണ്ടത് ശരിയല്ല. നമ്മളിപ്പോ നമ്മൾ ഗൃഹസ്ഥത്തിലാണ് അല്ലെങ്കിൽ സന്യാസി, ഏത് അവസ്ഥയാണെങ്കിലും നമ്മൾ എന്താണ് ഇപ്പൊ സന്യാസം എടുത്തു കഴിഞ്ഞാൽ തന്നെ സന്യാസത്തിനും കുറെ ചിട്ടകളുണ്ട്, ഗൃഹസ്ഥനും ചിട്ടകളുണ്ട്, അതുപോലെ തന്നെ ബ്രഹ്മചാരിക്കും ചിട്ടകളുണ്ട്, വാനപ്രസ്ഥം അവർക്കുണ്ട് ചിട്ടകൾ. ഈ ചിട്ടകൾ അതിനാണ്. അവർ എത്ര ഞാൻ സന്യാസി ആയാലോ എനിക്കൊന്നും ചെയ്യണ്ട എന്ന് ചിന്തിക്കരുത്. അവർക്കും വിഹിതങ്ങളായ യജ്ഞങ്ങളുണ്ട്, അവർ അത് ചെയ്തിരിക്കണം.
അതെ, അതൊക്കെ എന്തിനാ അങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മളുടെ വീണ്ടും അത് ഹൃദയം ശുദ്ധീകരിച്ചു കൊണ്ടിരിക്കും. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 100% നമുക്ക് പ്യൂരിഫിക്കേഷൻ നമുക്ക് എത്തില്ല. കാരണം അപ്പൊ ഭഗവാനോട് തുല്യമാവാൻ ഒരിക്കലും നമുക്ക് കഴിയില്ല. നമ്മൾ അതിന് പ്യൂരിറ്റി കൊണ്ടുവരാന്ന് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അതാണ് നമുക്കറിയാം. എന്താണ് ബ്രഹ്മദേവന് നമുക്ക് വേണമെങ്കിൽ ബ്രഹ്മദേവനാവാം. പക്ഷെ അതെന്താണ്? ആ പ്യൂരിറ്റി ആണത്. ആ പ്യൂരിറ്റി എത്രയും കിട്ടണം അവിടെ വെച്ചിട്ട്. ഇപ്പൊ വേറൊരു പറയുന്ന വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ആ പൊസിഷനിലേക്ക് ബ്രഹ്മദേവൻ ഇല്ലാന്ന് വെക്കുക, അവിടെ ഭഗവാൻ തന്നെ അവരോധിക്കുന്ന പറയുന്നത്. അതാണ് ആ പ്യൂരിറ്റി. ഓരോരുത്തർക്കും ഒരു പൊസിഷൻസ് ഉണ്ട്. ആ പൊസിഷനിലനുസരിച്ച് ആ വ്യക്തി ഒരു ജീവാത്മാക്കൾ എത്തിയിട്ടില്ലെങ്കിൽ അവിടെ ഭഗവാൻ തന്നെ അവരോധിക്കും. അതേപോലെ തന്നെ പറയണമെന്ന് വെച്ചാൽ നമ്മൾ യുഗങ്ങൾ പറയും. നമ്മൾ ആദ്യം ദ്വാപരയുഗം പറയാം, ത്രേതായുഗം സത്യയുഗം, ത്രേതായുഗം, പിന്നെ ദ്വാപരയുഗം, കലിയുഗം അല്ലെ? ഈ യുഗങ്ങളെ പോലും ഭഗവാന് മാറ്റി വറക്കും. അങ്ങനെ ഇല്ല, അല്ല ദ്വാപരയുഗം വന്നിട്ടേ കലിയുഗം, അങ്ങനെ ഒന്നും യാതൊരു നിർമ്മില്ല. ഒക്കെ ഭഗവാന്റെ ആഗ്രഹം പോലെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. ഓരോരുത്തർക്ക് എത്ര ഡ്യൂട്ടി എങ്ങനെയെന്ന് അറിയാം. അപ്പൊ അതിന് പറഞ്ഞതിന് ഒരിക്കലും നമ്മള് ഇങ്ങനത്തെ കാര്യങ്ങൾ വിടരുത്. യജ്ഞം, ദാനം, തപസ് ഇതൊന്നും ഒരിക്കലും നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല. ഇതാ പറയുന്നത്. ഏതനാത്തി കർമാണി സംഘം തിക്തഫലാനി ച കർത്തവ്യന്ന നീതിമേ പാർത്ത നിശ്ചിതമതമുത്തമം. ആസക്തിയോ ബലദേശോ കൂടാതെ അനുഷ്ഠിക്കപ്പെടുന്നവയാണ് ഈ കർമ്മങ്ങൾ. പാർത്ത കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് ഇവ നിറവേറ്റേണ്ടത്. ഇതാണ് അന്തിമമായ എന്റെ അഭിപ്രായം. ഭഗവാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ്, അതിൽ നിന്നൊന്നും പ്രതീക്ഷിക്കാൻ പാടില്ല, അത്രേ ഉള്ളൂ. അത് കർത്തവ്യം എന്ന നിലയിൽ നമ്മൾ ചെയ്യണം. അപ്പൊ അതിൽ തന്നെ പറയുന്നതാണ് നമ്മുടെ ജീവിതത്തെ പവിത്രീകരിച്ച് ആത്മീയത്തിലേക്ക് ഉയർത്തുന്നവയെ ഉപേക്ഷിച്ചുകൂടാ. എന്തും നമ്മള് ആത്മീയതയിലേക്ക് ഉയർത്താൻ പറ്റുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ട് അതൊക്കെ നമുക്ക് ചെയ്യാം. അതാണ് പറയുന്നത്. അത് കൃഷ്ണാവബോധത്തിൽ കൃഷ്ണനിലേക്ക് അടുപ്പിക്കാവുന്ന ഏതൊരു കർമ്മവും നമുക്ക് ചെയ്യാം. അത് നമ്മുടെ ക്ഷേത്ര ദർശനം, അത് നമുക്ക് ആവശ്യമാണ് അല്ലേ? കീർത്തനങ്ങൾ ചെല്ല, ഉത്സവങ്ങളിൽ പങ്കെടുക്കുക, ഭഗവാന്റെ അങ്ങനത്തെ എന്ത് കാര്യമുണ്ട് അതൊക്കെ എന്താണ് നമ്മുടെ ആത്മീയ ഉന്നതിയാണ്. അതെന്താണ്? പക്ഷെ അതിന്റെ കുഴപ്പം എന്ന് പറയുന്നത് അത് ഏറ്റവും താഴ്ന്ന ലെവലിൽ നിന്നാണ് നമ്മൾ വരുന്നത്. നമ്മൾ ആദ്യം അത് പഠിക്കുന്നു. കാരണം നമ്മുടെ ലെവലിൽ തന്നെ 3 തരം ഭക്തന്മാരിൽ വരുന്ന കനിഷ്ക ലെവൽ, ഇനീഷ്യൽ സ്റ്റേജിലുള്ള ഭക്തന്മാരാണ്. നമ്മൾ ഇതൊക്കെ ചെയ്താല് നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് കയറുള്ളൂ. മധ്യമധികാരി എന്നുള്ള ലെവലിലേക്കെങ്കിലും നമ്മൾ എത്തുള്ളൂ. അവിടെ എത്തുമ്പോഴോ നമ്മളെ ഭക്തി ഉറക്കുള്ളൂ. അതേവരെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. അത് കാരണം കൊണ്ട് പറഞ്ഞ കനിഷ്ക ലെവലിലുള്ളപ്പോ സാധാരണ നമ്മളെ പോലുള്ള ഭക്തന്മാര് വളരെയധികം ശ്രദ്ധിക്കണം. നമ്മൾ ഈ ക്ലാസ് സിമ്പിൾ ആയിട്ട് പറയാം, നമ്മൾ ഈ ക്ലാസ് കുറക്കാൾ ഭൗതികത കേട്ടു. ഇനി ഇതേപോലെ തന്നെ വേറൊരു യുക്തിവാദികളുടെ ക്ലാസ് 2 മാസം കേട്ടെന്ന് ചോദിക്കാം, നമുക്ക് എന്താ സംഭവിക്കുക? ഞാൻ അങ്ങോട്ട് ചോദിക്കണം. യുക്തിവാദിയുടെ ക്ലാസ്സുകൾ അതിന്റെ അവർ ഇതേപോലെ തന്നെ പല ടെക്നിക്സ് അവർ പറയുമല്ല അതിന്റെ. അപ്പൊ നമുക്ക് എന്ത് സംഭവിക്കും? നമ്മൾ പെട്ടെന്ന് നമ്മളെ മൈൻഡ് ഡിസ്റ്റർബ് ചെയ്യാൻ തുടങ്ങും അല്ലേ? ഡിസ്റ്റർബ് ചെയ്യാൻ തുടങ്ങും. അതാണ് അവർ ഇത് ചെയ്യാൻ പറ്റും. കാരണം എന്താണ്? നമ്മളെ വിശ്വാസത്തിൽ മുഴുവനും ഉറച്ചിട്ടില്ല. അതാണ് ആ കുഴപ്പം. നമ്മളെ മൈൻഡ് ഡിസ്റ്റർബ് ആവാൻ കാരണം അതാണ്. അത് കാരണം കൊണ്ടാ പറയുന്നത് നമ്മൾ ഒരിക്കലും അങ്ങനത്തെ രീതിയിൽ വീണ്ടും നമ്മൾ ചെയ്യാൻ പാടില്ല. നമ്മൾ ഈ ഭക്തിയിലേക്ക് ഉറച്ചുന്ന ഇതിൽ തന്നെ പോവാം, ഇതിന്റെ കാര്യങ്ങൾ പഠിച്ചു പോവാം. അത് കഴിഞ്ഞ് ഒരു അവസ്ഥ എത്തുമ്പോൾ നമ്മൾ ഭക്തിയിൽ ഉറക്കും. ഭക്തിയിൽ ഉറച്ചു കഴിഞ്ഞാൽ പിന്നെ ആർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതാണ് അടുത്ത ലെവൽ, മധ്യമധികാരി എന്നുള്ള അവസ്ഥയിൽ. അപ്പൊ കനിഷ്ക പറയുമ്പോൾ നമ്മളെ ഫസ്റ്റ് ഇനീഷ്യൽ സ്റ്റേജിൽ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളായിരിക്കണം കൂടുതൽ കേട്ടുകൊണ്ടിരിക്കേണ്ടത്, അറിയേണ്ടത്. അത് കീർത്തനങ്ങൾ കേൾക്കുക എപ്പോഴും, സതതം കീർത്തനം എന്ന് പറയുന്ന പോലെ എപ്പോഴും കാര്യങ്ങൾ ഭഗവാനോടായിട്ടുള്ള കാര്യങ്ങൾ എപ്പോഴും ബന്ധപ്പെട്ട് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അത് നമ്മൾ ശ്രവണത്തിന് വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. കേട്ടുകൊണ്ടിരിക്കുമ്പോ അത് ഉറച്ചു കഴിഞ്ഞാൽ പിന്നെ ആർക്കും അത് ഇളക്കാൻ പറ്റില്ല. എല്ലാവരും ഒരേപോലെ ഒന്നല്ല, ചിലർ കുറച്ചും കൂടി ഉയർന്ന തലയിലുള്ള പല ലെവലിലാണ്. ഞാൻ ജനറൽ ആയിട്ടുള്ള പോയിന്റ്സ് ആണ് പറയുന്നത്. നിയതസ്യതു സന്യാസ കർമ്മണം പറഞ്ഞില്ലപ്പാ, ഇല്ല. കർമ്മണോപപദ്യതേ മോഹദ്ദസ്യ പരിത്യാഗ്യസ്യ താമസ പരികീർത്തിത. നിയത കർമ്മങ്ങൾ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നെങ്കിൽ ആ ത്യാഗം തമോഗുണത്തിൽ ഉള്ളതാണ്. അതായത് നമ്മളുടേതായ നിയത കർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ പല രീതിയിലും നമ്മൾ ചിന്തിക്കാം.
ഫസ്റ്റ് ആത്മീയം കാര്യം ഇപ്പൊ നമ്മൾ ഭക്തിയിലേക്ക് ഉയർന്ന് എന്ന് വിചാരിച്ച് ഭഗവാന് നിവേദ്യം ഭഗവാന്റെ കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം. അത് നമ്മളെ നിയത കർമ്മങ്ങൾ, ഏത് ഭക്തിയുടെ ലെവലിൽ. ഭൗതിക കർമ്മങ്ങൾ അവിടെ അതാവും നമ്മൾ ചെയ്തേ പറ്റും. അത് ഈ സബ്ജക്റ്റിലേ വരുന്നില്ല. ഭൗതിക കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. ഇത് നമ്മൾ സംസാരിക്കുന്നത് ആത്മീയ കാര്യങ്ങൾ. ആത്മീയ കാര്യങ്ങളും നമ്മൾ സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല എന്നാണ് പറഞ്ഞു തരുന്നത്. ഭഗവാന് നിവേദ്യം പാകം ചെയ്യുക, നിവേദിക്കുക, അതിന്റെ ഉച്ഛിഷ്ടം വർദ്ധിക്കുക മുതലായ കർമ്മ ആത്മീയ പ്രവർത്തനಕ್ಕೆ നയിക്കുന്നതായതുകൊണ്ട് അവ ശ്രദ്ധാപൂർവ്വം അനുഷ്ഠിക്കേണ്ടതാണ്. അതിനൊരു ഭഗവാനായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്, ആത്മീയമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഒരിക്കലും നമ്മൾ നിർത്താൻ പാടില്ല. അത് റുട്ടീനാണ്, അത് നിയതമായ കർമ്മങ്ങൾ. നമുക്കത് നിയമം, നമ്മുടെ നിയമമാണത്. ആ നിയമം നമ്മൾ പാലിച്ചുകൊണ്ടിരിക്കണം. എന്തിനാ ക്ഷേത്രത്തിൽ പോകണം, എന്തിനാണ് ഭഗവാൻ പൂ വയ്ക്കുന്നത്, ഇങ്ങനെ പറയുന്നവരോട് നമ്മൾ ഹരേ കൃഷ്ണ, അത്രേ ഉള്ളൂ. ഒരു സന്യാസി തനിക്ക് വേണ്ടി പാകം ചെയ്തുകൂടെന്നാണ് വിധി. അത്ര നയ ലെവലിൽ ചിന്തിക്കുകയാണ്. അത് സന്യാസി എന്ന് പറയുമ്പോൾ, അങ്ങനെ സന്യാസത്തിന്റെ പരിപൂർണത എന്ന് പറയുമ്പോ ആ വ്യക്തി അങ്ങനെ ആയിരിക്കണം എന്ന് പറഞ്ഞു തരുന്ന ആ വ്യക്തി തനിക്ക് വേണ്ടി പാകം ചെയ്യാൻ പാടില്ല. അതായത് തനിക്ക് വേണ്ടി ഒന്നും ചെയ്യരുത്. അവനവന് വേണ്ടി പാകം ചെയ്യുന്നത് വിലക്കിയിട്ടുണ്ട്, എന്നാൽ ഭഗവാന് വേണ്ടി പാകം ചെയ്യുന്നത് വിലക്കിയിട്ടില്ല. ആ അവസ്ഥയിലേക്ക് ഏത് ഒരു ഭക്തൻ വരും. ആ വ്യക്തിനെയാണ് നമ്മൾ പരിപൂർണ സന്യാസി എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അടുത്തത് ദുഃഖമിത്യേവയത് കർമ്മ കായ ക്ലേശ ഭയാത്രിജേത് സകൃത്യസ്യ രാജസ്യ ത്യാഗം ത്യാഗബലം ലഭേത്. നിയത കർമ്മങ്ങൾ ക്ലേശമനുസരിച്ചോ ഒന്ന് ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത് രാജസികമായ ത്യാഗമാണ്. അത് അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന് ഉന്നതിയിലേക്ക് നയിക്കുന്നില്ല. ഇപ്പൊ നമ്മൾ അതാണ് രജോ ഗുണത്തിൽ വരുന്നത്. ഇപ്പൊ നമ്മള് നിയമങ്ങൾ നമ്മളിപ്പോ പറഞ്ഞ പല കാര്യങ്ങളുണ്ട് അല്ലെ. ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഒരിക്കലും നമ്മൾ നിർത്താൻ പാടില്ല. നമുക്ക് ബുദ്ധിമുട്ടാണ് എന്ന് വിചാരിച്ച് വിട്ടുകളയാൻ പാടുള്ളതല്ല. അത് ഏതായാലും കൃഷ്ണബോധത്തിനായി ഒരാൾ ബലോദിഷ്ട കർമ്മം കരുതി ധനാർജനം മാർഗങ്ങൾ ഉപേക്ഷിക്കേണ്ടതില്ല. ഞാൻ ഹരേഷ്ണ മന്ത്രം മാത്രം ജപിച്ചിരിക്കും, എനിക്കൊന്നും ചെയ്യേണ്ട, അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ക്ലിയർ ആയിട്ട് പറഞ്ഞ് അപ്പൊ എന്താണ് നമ്മളെ കർമ്മങ്ങളിൽ നമ്മൾ പിന്മാറാണ്. അതായത് ഭൗതിക കർമ്മങ്ങളിൽ നിന്നും നമ്മൾ പിന്മാറരുത്, ആത്മീയ കർമ്മങ്ങളിൽ നിന്ന് നമ്മൾ പിന്മാറരുത്. നമ്മൾ ഭൗതിക കർമ്മങ്ങൾ ചെയ്യുമ്പോൾ എന്താണ് ആ ഫലം ഭഗവാന് വേണ്ടി അർപ്പിക്കുന്ന രീതിയിൽ നമ്മളെ മനസ്സ് മാറ്റണം മാത്രം. അപ്പൊ പ്രവൃത്തി കൊണ്ട് താൻ നേടുന്ന ധനം കൃഷ്ണാബോധത്തിന് സഹായമായ വിധിയിൽ ഉപയോഗിക്കാം. അതിനാണ് ആചാര്യന്മാര്, പ്രത്യേകിച്ച് ഗുരൂപ ഗോസ്വാമി എന്ന് പറഞ്ഞ വലിയൊരു ആചാര്യനുണ്ട്. ആചാര്യൻ നമ്മളെ ഇതിൽ വരുന്നതാണ്, നമ്മളെ പരമ്പരയിൽ വരുന്നതാണ്. അപ്പൊ കറക്റ്റ് അദ്ദേഹം ചെയ്തത് വളരെ സിമ്പിളാണ്. കിട്ടുന്ന ധനത്തിന്റെ 50% കൃഷ്ണാബോധത്തിന് ഉപയോഗിക്കുകയാണ് ചെയ്തത്. അപ്പൊ അങ്ങനെ കൃഷ്ണാബോധം സഹായം വിധം ഉപയോഗിക്കും. അതാണ് നമ്മളെ ഭൗതികമായിട്ടുള്ളതും നമ്മൾ ഭൗതികത്തെ ആത്മീയമായിട്ട് എങ്ങനെ മാറ്റാം എന്നതിന്റെ ഉദാഹരണം അത്. ഓക്കെ, അപ്പൊ അത് രണ്ടും നമ്മൾ ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല എന്നാ പറയുന്നത്. അടുത്ത ശ്ലോകം. കാര്യമിത്യേവ യദ കർമ്മ നിയതം ക്രിയത അർജുന സംഗം തിക്തഫലം ചൈവ സത്യാത് സാത്വികോ മദഹം. ഹേ അർജുന, ഭൗതിക സംഗരഹിതനും ബലം ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സാത്വികമാണ്. അപ്പൊ വീണ്ടും സാത്വികം ഞാൻ പറഞ്ഞില്ല, പല കാര്യങ്ങളും കഴിഞ്ഞ അധ്യായമായിട്ട് ബന്ധപ്പെട്ട് വരും. സാത്വികമായിട്ടുള്ള ത്യാഗത്തെ പറ്റി പറയുന്നതാണ്. സാത്വികമായിട്ടെന്ന് പറയുമ്പോൾ വളരെ സിമ്പിൾ ആണ്. നമ്മളൊന്നും ബലം പ്രതീക്ഷിക്കാതെ നമ്മൾ ചെയ്യാം. അതൊക്കെ സാത്വികമായിട്ടുള്ള ത്യാഗത്തിലേക്ക് വരും. കുശലം കർമ്മ കുശലേനാനുജഷ്യതേ ത്യാഗി സപ്തസമാവിഷ്ടോ മേധവി ചിന്ത. ഹരേഷ്ണ. ഓക്കെ, അപ്പൊ അതിൽ പറഞ്ഞ സാത്വികനും ബുദ്ധിമാനുമായ ത്യാഗി അശുഭകർമ്മങ്ങളോട് വെറുപ്പോ ശുഭകർമ്മങ്ങൾ ആസക്തിയോ തോന്നാറില്ല. അദ്ദേഹത്തിന്റെ കർമ്മത്തെക്കുറിച്ച് സംശയങ്ങളെല്ലാം തീർന്നിരിക്കും. അപ്പൊ അശുഭകർമ്മങ്ങൾ പിന്നെ അതും ശുഭകർമ്മം ഇങ്ങനത്തെ ഉള്ള തിരിവ് ആർക്കുണ്ടാവില്ല? ഒരു ഭക്തൻ ഉണ്ടാവില്ല എന്നാ പറഞ്ഞത്, അല്ലെങ്കിൽ സാത്വികൻ ഉണ്ടാവില്ല. കാരണം എന്താണ്? ഈ ശുഭവും അശുഭവും എന്ന് പറഞ്ഞത് ഭൗതിക ലോകത്തുള്ള കാര്യമാണ്. അതാണ് പറഞ്ഞത്. ആ വ്യക്തിക്ക് അതിൽ ആസക്തിയോ അതേപോലെ തന്നെ വെറുപ്പോ ഇതൊന്നും ഉണ്ടാവില്ല. കാരണം ആ അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ശരിക്കും മനസ്സിലാവും ഇതൊക്കെ ഇവിടെ ഇങ്ങനെ നടക്കുന്ന കാര്യങ്ങളാണ് അല്ലെ. ചില സ്ഥലങ്ങളിൽ നമ്മൾ ജനറൽ ആയിട്ട് പറഞ്ഞു, ചില സ്ഥലങ്ങളിൽ നമുക്ക് നെഗറ്റീവ് ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്കത് അവിടെ നടക്കണതാണ്, നമ്മളതിന് ഇൻവോൾവ് ആവണില്ല എന്നുള്ളൂ.
അല്ലെ? അതേപോലെ തന്നെ എന്നാൽ ഭൗതിക ലോകത്തെ മുഴുവനും അങ്ങനെ തിരിച്ചറിയാനുള്ള കഴിവ് ആർക്കുണ്ടാവും? ഈ ഭക്തന്മാർക്ക് അല്ലെങ്കിൽ സാത്വിക അവസ്ഥയിലുള്ള വ്യക്തികൾക്ക് ഉണ്ടാവും എന്നാ പറയുന്നത്. അതാണ് തന്റെ ക്ലേശങ്ങളടക്കം, ശരീരത്തിന്റെ ക്ലേശങ്ങൾ പോലും തക്ക കാലദേശങ്ങളിൽ തങ്ങളുടെ പ്രവൃത്തിയുടെ ക്ലേശ ഫലങ്ങളെ ഭയപ്പെടാതെ അവർ പ്രവർത്തിക്കും. ശരീരത്തിനെ പോലെ ശ്രദ്ധിക്കില്ല, പിന്നല്ലേ ബാക്കിയുള്ള കാര്യം. അത്ര അവസ്ഥയിലേക്ക് അവര് വരും. അതായത് കാരണം വെച്ച് കഴിഞ്ഞാല് ഒരു ചെറിയൊരു ആചാര്യന്മാരെ പറ്റി ഒരു കഥ പറഞ്ഞത് സനാതന ഗോസ്വാമി ഭഗവാന് അവരെ രീതി എന്ന് പറഞ്ഞാൽ അവര് ഭഗവാനായിട്ടൊക്കെ സംസാരിക്കും. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഭഗവാന്റെ അടുത്ത് പോകാൻ നമുക്കൊരു പ്രതിമ പോലെ നമുക്ക് കാണുള്ളൂ അല്ലേ? നമുക്ക് പറയുമ്പോ ഭഗവാനെ കാണാൻ പോകണമെന്ന് പറയും, പക്ഷെ നമ്മൾ ഭഗവാനെ കാണുന്നില്ല അല്ലെ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാൻ കാണാനും നമ്മൾ പോകേണ്ടത്, ആ ലെവലിലേക്ക് എത്താത്ത കാരണമുണ്ട്. പക്ഷെ നമ്മൾ കുറച്ചും കൂടി ഉയർന്ന വ്യക്തിയാണ്, അവർ ഭഗവാനെ കാണുന്നതായിട്ട് കുറച്ചും കൂടി ഉയർന്ന തലത്തിൽ അവർ ഭഗവാനായിട്ട് സംസാരിക്കും. അപ്പൊ അങ്ങനത്തെ സനാതന ഗോസ്വാമി, നമ്മളെ പരമ്പരയിലുള്ള 6 ഗോസ്വാമികളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗോസ്വാമിന് സനാതന ഗോസ്വാമി. സനാതന ഗോസ്വാമി ഭഗവാന് വേണ്ടി ഈ ഒന്നുമില്ല, കാരണം എന്ന് പറഞ്ഞില്ലേ ഇങ്ങനത്തെ അവസ്ഥയാണ് നമുക്കറിയാം. ഈ സനാതന ഗോസ്വാമി എന്ന് പറഞ്ഞ വ്യക്തി തന്നെ എന്താ പറഞ്ഞ മന്ത്രിയായിരുന്നു ഒരു രാജാവിന്റെ, അത് കളഞ്ഞിട്ടാണ്. അപ്പൊ ആ വ്യക്തിയാണ് നമ്മൾ അതിന്റെ അവസ്ഥ ചിന്തിച്ചാണ്, അതാണ് ഞാൻ മഹാരാജ എന്ന് പറഞ്ഞത്. അങ്ങനെ ഗോതമ്പുണ്ട ഭഗവാന് കൊടുക്കണം ഉരുട്ടിണ്ടാക്കിയിട്ട്. അപ്പൊ കൊടുക്കുന്ന സമയത്ത് ഭഗവാൻ പറയുന്നതാണ് ഇതില് ഉപ്പില്ലല്ലോ എന്ന്. അപ്പൊ പറയുന്നത് വെച്ച് കഴിഞ്ഞാല് കാരണം ഇത് തന്നെ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാ സ്നേഹത്തിന്റെ ലെവലാണ് പറഞ്ഞത്. ആ ഉപ്പ്, അതായത് എന്റെ ഗുരു ഭഗവാന് കൊടുക്കാൻ പറഞ്ഞാണ്, എനിക്ക് വേറെ ഇല്ല എന്ന് പറയുന്നത്. അത്തരം അവർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻസ് എന്ന് പറയും. അത് ചെയ്യുന്നത് എന്താണ്? ഭഗവാന് വേണ്ടി മാത്രം ചിന്തിക്കുക, പ്രവർത്തിക്കുക. ആ അവസ്ഥയായിരിക്കും. അവര് ശരീര ക്ലേശങ്ങളോ ഇതൊന്നും അവർക്ക് ബന്ധം ഉണ്ടാവില്ല. ശരീരമായിട്ട് ഞാൻ കഴിക്കണം അതൊന്നും അല്ല അവർക്ക് ബന്ധം, ഭഗവാന്റെ കാര്യങ്ങൾ. ശരീരം തന്നെ ഭഗവാന് കൊടുത്തിരിക്കുകയാണ്. ആ അവസ്ഥയുള്ളവരെയാണ് ശരിക്കും സന്യാസി എന്ന് പറയാം. നാഹി, പിന്നെ അടുത്ത ശ്ലോകം, നഹി ദേഹഭൃതം തിക്തം കർമ്മണ്യ ശേഷതേയസ്തു കർമ്മഫലത്യാഗി സാത്താഗ്യത അതിദീയതേ. ശരീരസ്ഥനായ ജീവന് കർമ്മങ്ങളെ നിശേഷം ത്യജിക്കുക സാധ്യമല്ല. കർമ്മഫലങ്ങളെ ഉപേക്ഷിച്ചവന് യഥാർത്ഥ ത്യാഗി എന്ന് പറയാം. അപ്പൊ അടുത്ത് പറഞ്ഞുണ്ട്, നമ്മൾ ശരീരസ്ഥന്, നമ്മൾ ജീവനുള്ള വസ്തു കാരണം കൊണ്ട് നമുക്ക് ഒന്നും ചെയ്യാതിരിക്കാൻ പറ്റില്ല അല്ലെ? നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തേ പറ്റൂ. നമ്മളെ ശരീരം തന്നെയാണ്, നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ അറിയാണ്ട് പല കാര്യങ്ങളും നമ്മൾ ചെയ്തു. അതാണ് പറയുന്നത്, നമ്മളെ കർമ്മങ്ങളെ ത്യജിക്കാൻ കഴിയില്ല, പക്ഷെ എന്താണ് കർമ്മഫലങ്ങളെ നമുക്ക് ത്യജിക്കാൻ കഴിയും. അങ്ങനെ കർമ്മഫലങ്ങളെ ത്യജിച്ച വ്യക്തിയെയാണ് ശരിക്കും ത്യാഗി എന്ന് പറയുന്നത്. പിന്നെ അതിനൊരു ഉദാഹരണം പറയാണ്. ഇപ്പൊ ഇസ്കോന്റെ കാര്യത്തിൽ തന്നെ പറയാണ്. അവിടെ കാര്യങ്ങൾ നമുക്കറിയാം, അവിടെയും ഇതേപോലെ തന്നെ പല കാര്യങ്ങളും, ഓഫീസ് ഉണ്ടാവും, അതുപോലെ തന്നെ ഫാക്ടറികളുണ്ടാവും. ഫാക്ടറി എന്ന് പറയുന്നത് അതിനോട് ബന്ധപ്പെട്ട ഗോശാല അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലെ? അതിനോട് കണക്ട് ഒരു ഓർഗനൈസേഷൻ വരുമ്പോൾ കുറെ കാര്യങ്ങൾ വർക്ക് ചെയ്യാനുണ്ടാവും. ഇപ്പൊ നമ്മളെ ക്ലാസ്സിൽ തന്നെ പല കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ലിങ്ക്ഡ് ഉണ്ട് അല്ലെ? ഒരു വ്യക്തി അതിൽ വർക്ക് ചെയ്യണം, പിന്നെ ഇപ്പൊ ക്ലാസ് അറ്റൻഡൻസ് ഇടണം, സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യണം. ഇപ്പൊ ഇതിൽ തന്നെ ഒരു സെക്ഷനാണ് ഏതാ, ക്ലാസ്സസിന്റെ ഒരു സെക്ഷൻ ഉണ്ടാവും. അതായത് ആത്മീയമായിട്ട് ക്ലാസ് എടുക്കണം. വേറെ ക്ഷേത്രത്തിന്റെ മറ്റുള്ള കാര്യങ്ങൾ നോക്കണ്ടാവും. ഡയറ്റ് സർവീസ്, ഡയറ്റ് റെഗുലേഴ്സ്, പിന്നെ അവിടുത്തെ മെയിൻ്റെനൻസ് അല്ലെ, കൺസ്ട്രക്ഷൻ, ഇതൊക്കെ ഉണ്ടാവും. പല പല സെക്ഷൻസ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ടാവും. എന്നാലല്ലേ അത് നടക്കുള്ളൂ, ജനറൽ ആയിട്ടുള്ള കാര്യം. അപ്പൊ അവിടെ ചെയ്യുന്ന വ്യക്തികൾ, അവര് പല വ്യക്തികൾ എന്താണ് വളരെ ഫ്രീ ആയിട്ടായിരിക്കും ചെയ്യുന്നത് അല്ലെ? അവരൊന്നും ബലം പ്രതീക്ഷിച്ചിട്ടല്ല. അപ്പൊ അത് ഇൻഡയറക്റ്റ് ആയിട്ട് എന്താണ് വരുന്നത്? അത് ഭഗവാൻ, അതിൽ ബലം അപ്പോഴും കർമ്മം ചെയ്യുന്നുണ്ട്, അവൻ ബലം പ്രതീക്ഷിക്കുന്നില്ല അല്ലെ? വലിയ നല്ല പൊസിഷനുള്ളവരായിരിക്കും, പക്ഷെ അവിടെ വന്നിട്ട് വളരെ സിമ്പിൾ ആയിട്ടുള്ള ജോലികൾ ചെയ്ത് ഭഗവാന് സമർപ്പിക്കുകയായിരിക്കും ചെയ്യുന്നത്. അപ്പൊ അത് പറഞ്ഞു, അതും ഒരു കർമ്മഫലത്താകം, അത് കർമ്മത്തിന്റെ ബലം നമ്മൾ പ്രതീക്ഷിക്കാതെ ചെയ്യാണ് ചെയ്യുന്നത്. അതാണ് നമ്മൾ പറഞ്ഞു ഇൻഡയറക്റ്റ് ആയിട്ടും. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ അഡ്മിൻ സർവീസ് ആണ്, മറ്റുള്ളവരെ വിളിക്കണം, ഇതൊക്കെ പറയുന്നത് എന്താണ്? നമ്മൾ ഡയറക്റ്റ് അല്ലെങ്കിലും ഇൻഡയറക്റ്റ് ആയിട്ട്, അത് 12ാമത്തെ അധ്യായത്തിൽ നാം പറഞ്ഞു കഴിഞ്ഞു, ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവത് സേവനങ്ങൾ ചെയ്യാൻ നമ്മൾ ശ്രമിക്കുക. അടുത്തത്, അനിഷ്ടം ഇഷ്ടം മിശ്രം ച ത്രിവിധം കർമ്മണ ഫലം തവത്യതാഗിനം പ്രേത്യ ജ്ഞാതു സന്യാസിനം കശ്ചിത്. അനിഷ്ടം ഇഷ്ടം മിശ്രം എന്നിങ്ങനെ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങള് ത്യാഗികൾ ഇല്ലാത്തവർക്ക് മരണാന്തരം ത്യാഗികളല്ലാത്തവർക്ക് മരണാന്തരം അനുഭവിക്കേണ്ടി വരും. സന്യാസികൾക്ക് അത്തരം അനുഭവങ്ങൾ ഉണ്ടാവില്ല. ഇഷ്ട അനിഷ്ട മിശ്രം, ഇതെന്താണ്? ഇത് 3
നമുക്കറിയാം ഭൗതികമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് അല്ലെ. ഇഷ്ടമുണ്ടാവാം, അനിഷ്ടം ഉണ്ടാവാം, അല്ലെങ്കിൽ രണ്ടും കൂടെ മിക്സ് ഉണ്ടാവും അല്ലെ. നമ്മളെ ജീവിതം, ഭൗതിക ജീവിതം എന്ന് പറഞ്ഞതാണ്. അത് പറഞ്ഞത് ഇതൊക്കെ എന്താണ്, ഇത് മൂന്നത്തിലുള്ള കർമ്മഫലങ്ങൾ. അപ്പൊ അനിഷ്ടത്തിന് ഒരു കർമ്മഫലം ഉണ്ടാവും, ഇഷ്ടത്തിന് ഒരു കർമ്മഫലം ഉണ്ടാവും, മിശ്രത്തിന് ഒരു കർമ്മഫലം ഉണ്ടാവും. അപ്പൊ എന്താണ്, ഇത് താഗികൾക്കല്ലാത്തവർക്ക്, അതായത് നമ്മളെ പോലുള്ളവർക്ക് ഒക്കെ എന്താണ്, അവര് മരണാനന്തരം അനുഭവിക്കേണ്ടി വരും. അപ്പൊ പറഞ്ഞ നമുക്ക് ഈ ജന്മത്തിൽ സ്വരൂപിച്ച് കൂട്ടിയിട്ടുള്ളത് അതൊക്കെ ഭൗതികമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അത് കാരണം കൊണ്ട് അടുത്ത ജന്മത്തിൽ നമുക്ക് അതിന്റെ കണക്ഷൻ കിട്ടും. സന്യാസികൾക്ക് അത്തരം അനുഭവം. അപ്പൊ സന്യാസി എന്ന് പറഞ്ഞത് ഈ മൂന്നവസ്ഥയിൽ നിന്ന് മാറിയിട്ടുള്ള വ്യക്തി, അല്ലെങ്കിൽ ഭൗതിക പ്രകൃതിയിൽ നിന്ന് മാറിയിട്ടുള്ള വ്യക്തി. ആ വ്യക്തിനെയാണ് സന്യാസി എന്ന് പറയുന്നത്. താനും കൃഷ്ണനുമായിട്ടുള്ള ബന്ധത്തെപ്പറ്റി അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന കൃഷ്ണബോധനായ മനുഷ്യൻ എപ്പോഴും മുക്താവസ്ഥയിലാണ്. മുക്താവസ്ഥ എന്ന് പറഞ്ഞാൽ ഭൗതിക പ്രകൃതി എന്നുള്ള മുക്തം, ഈ ത്രിഗുണങ്ങളിൽ നിന്നുള്ള മുക്തം, ഈ അനിഷ്ടം ഇഷ്ടം മിശ്രം എന്ന അതിൽ നിന്നുള്ള മുക്തി, ആ മുക്താവസ്ഥയിലായിരിക്കും. അപ്പൊ മുക്താവസ്ഥ എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുക ശരീരത്തും വിട്ടുപോയി മരണാനന്തരമല്ല, അല്ലാതെ തന്നെ നമുക്ക് മുക്തമായ അവസ്ഥയിൽ നമുക്ക് കഴിയാൻ പറ്റും. ശരീരമായിട്ട് തന്നെ നമുക്ക് ബന്ധമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. അതാണ് പറഞ്ഞത്. ഞാൻ അത് പറഞ്ഞപ്പോഴാണ് അത് ലാസ്റ്റ് ചോദിക്കാറില്ല. ഓക്കെ, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാനുണ്ട്, ഞാൻ ലൈവിൽ പോണില്ല, ഒന്ന് ഓർമ്മിപ്പിക്കണം കേട്ടോ. ചോദിക്കാൻ ഇത്രേ ഉള്ളൂ. രജോ തമോ ഗുണമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് നമ്മളെ വിശ്വാസങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കണം. നമുക്കത് കഴിഞ്ഞിട്ട് ചോദിക്കാം, ക്ലാസ് കഴിക്കാം. അനിഷ്ടം പിന്നെ പഞ്ചൈതാനി മഹാബാഹോ കാരണാനി നിബോധമേ സംഖ്യകൃതക്ത പ്രോക്താനി സിദ്ധയേ സർവകർമ്മണാം. മഹാബാഹുവായ അർജുന, വേദാന്ത പ്രമാണമനുസരിച്ച് സർവകർമ്മങ്ങളുടെ നിർവഹണത്തിന് 5 കാരണങ്ങളുണ്ട്. അവയെപ്പറ്റി ഇനി പറയാം, എന്നിൽ നിന്നും പഠിക്കൂ. അപ്പൊ പറയുന്നത്, നമ്മൾ എന്തൊരു കർമ്മം ചെയ്യുമ്പോഴും അതിന്റെ പിറകിൽ 5 കാര്യങ്ങൾ ഉണ്ടാവും എന്നാ പറയുന്നത്. നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും അതിന്റെ പിറകിൽ 5 കാര്യങ്ങൾ ഉണ്ടാവും. അത് നിനക്ക് ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞു. സർവകർമ്മങ്ങൾക്കും 5 കാരണങ്ങൾ ഉണ്ടെന്നും അവയെ വിജയത്തിലെത്തിക്കാൻ ഈ കാരണം 5നും കണക്കാക്കപ്പെടുമെന്നും അദ്ദേഹം വിശദീകരിക്കും. ജ്ഞാനത്തിന്റെ തണ്ടാണ് സാക്ഷ്യം. അപ്പൊ നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും അതിന്റെ പിറകില് വീണ്ടും 5 കാരണങ്ങളുണ്ടാകും. എന്തൊരു കർമ്മം ചെയ്യുമ്പോഴും അതിന്റെ പിറകിൽ 5 കാരണങ്ങൾ ഉണ്ടാകും എന്ന് പറയുന്നതാണ്. അതിലെ കാരണങ്ങൾ ഓരോ കാരണങ്ങളായിട്ട് വിവരിക്കുകയാണ്. അധിഷ്ഠാനം തഥ കർത്ത കരണം ച പൃഥഗ്വിധം വിവിധശ്ച പൃഥക് ജ്യേഷ്ഠ ദൈവം ചൈവാത്ര പഞ്ചമം. അനുഷ്ഠാനം അതായത് ശരീരം, കർമ്മം ചെയ്യുന്ന ആൾ, കരണങ്ങൾ അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങൾ, നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ, പരമാത്മാവ് എന്നിവയാണ് 5 ഘടകങ്ങൾ. അപ്പൊ എന്താണ്, ശരീരം വേണം, കർമ്മം ചെയ്യുന്ന ആൾ, പിന്നെന്താണ് ഒരു സെക്കൻഡ് ഒന്ന് മ്യൂട്ട് ചെയ്തോളൂ. അപ്പൊ പറഞ്ഞ നമ്മൾ എന്തൊരു കാര്യം ചെയ്യണമെങ്കിൽ, ഒരു കർമ്മം ചെയ്യണമെങ്കിൽ അതിന്റെ പുറകിൽ 5 കാര്യങ്ങൾ ഉണ്ടാവും. അതിൽ ഒന്നാമത്തെ നമ്മളെ ശരീരം, നമുക്ക് ശരീരം വേണം അല്ലെ. കർമ്മം ചെയ്യുന്ന ആള് നമ്മളെ ആത്മാവ് അല്ലെ, അല്ല ചെയ്യുന്ന ആള്, കാരണം ഒരു പവർ വേണം. ശരീരം വരുന്നുണ്ടായ കാര്യമില്ല. കാരണം ഇന്ദ്രിയങ്ങൾ കൊണ്ട് കാണും, പ്രവർത്തിക്കും അല്ലെ. കാതുകൊണ്ട് നമുക്ക് കേൾക്കും, അതിനനുസരിച്ച് പ്രവർത്തിക്കും. അപ്പൊ അത് വേണം, നമുക്ക് ഇന്ദ്രിയങ്ങൾ വേണം. നാനാവിധത്തിൽ ഉദ്യമങ്ങൾ, നമുക്ക് എന്ത് കാണുന്ന പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ ആ കാണാനുള്ള ഇപ്പൊ ഉദ്യമങ്ങൾ എന്ന് പറയുമ്പോൾ എന്താണ്, അതിനൊരു കാരണം ഉണ്ടാവും. ഇപ്പൊ നമ്മൾ ഇപ്പൊ ഫോർ എക്സാമ്പിൾ മൊബൈൽ ഉയർത്തണം. അപ്പൊ മൊബൈൽ അവിടെ ഉള്ളത് കാരണം കൊണ്ടാണ് നമ്മൾ ഉയർത്തുന്നത്. നമ്മൾ കണ്ണുകൊണ്ട് കാണണം. അപ്പൊ ഇന്ദ്രിയായി ഉയർത്താന്ന് ആയ ഉദ്യമം എന്താണ്, ഉയർത്തുക ഏതിനാ, മൊബൈലിനെ. അപ്പൊ അയാൾ മൊബൈൽ ഇല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കൂല. അതാണ് ആ ഉദ്യമങ്ങൾ. പിന്നെ എന്താണ് പരമാത്മാവ്, ഭഗവാന്റെ കൂടെ ശക്തി ഇല്ലെങ്കിൽ നമുക്ക് ഒരു കർമ്മവും ചെയ്യാൻ പറ്റില്ല. ഈ 5 കാര്യങ്ങളാണ് വേണ്ടത്. ഒന്ന് ശരീരം, ഒന്ന് ജീവാത്മാവ്, പിന്നെന്താണ് ഇന്ദ്രിയങ്ങള്, പിന്നെന്താണ് ഉദ്യമങ്ങള്, പിന്നെ പരമാത്മാവ്. ഈ 5 ഘടകങ്ങൾ ഉണ്ടായാലേ ഒരു കർമ്മം നടക്കുകയുള്ളൂ എന്ന് പറയുന്നത്. അപ്പൊ കർമ്മോപകരണമായി ഇന്ദ്രിയങ്ങളെ ആത്മാവ് പല വിധത്തിൽ പ്രവർത്തിക്കുന്നു. കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് ഇന്ദ്രിയം. കർമ്മോപകരണങ്ങളായ ഇന്ദ്രിയങ്ങളെ ആത്മാവ് പല വിധത്തിൽ പ്രവർത്തിക്കുന്നു. ഓരോ കർമ്മത്തിൽ നിന്ന് വ്യത്യസ്തമായ ഓരോ ഉദ്യമമാണ് ഉള്ളത് അല്ലെ. ഒരു കർമ്മമല്ല അടുത്ത് 2 കാര്യങ്ങളായിരിക്കും. അതാണ് പറഞ്ഞു തരുന്നത്. അടുത്ത ശ്ലോകം. ശരീരവാത്മനോർവിയത് കർമ്മ പ്രാരഭതേ നരാ നായം വാ വിപരീതം വാ പഞ്ചൈത തസ്യ ഹേതവാ
ന്യായമാവട്ടെ അന്യായമാവട്ടെ മനുഷ്യൻ തന്റെ ശരീരം, വാക്ക്, മനസ്സ് എന്നിവയാൽ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും കാരണം ഈ 5 ഘടകമാണ്. അപ്പൊ ഇതില് തെറ്റ് ശരിയെന്നൊന്നുമില്ല. ഏത് ചെയ്ത് കാര്യമാണെങ്കിലും തെറ്റ് ചെയ്താലും തെറ്റായിട്ട് കാര്യം, ന്യായമാവട്ടെ അന്യായമാവട്ടെ, ഇതിനൊക്കത്തിന് കാരണം എന്ന ഈ 5 കാര്യം. ഈ 5 കാര്യങ്ങൾ ഉണ്ടെങ്കിലോ, കൈ ഉണ്ടെങ്കിലോ നമുക്ക് എന്തെങ്കിലും പൊക്കാൻ പറ്റുള്ളൂ, അല്ലെ? സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കൈ കൊണ്ട് എടുക്കാൻ. അന്ന് പറഞ്ഞ പോലെ എന്തൊരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ പിറകിൽ എന്ത് 5 കാരണങ്ങൾ ഉണ്ടാവും. അതായത് പരമാത്മാവും ഇല്ലാതെ നമ്മൾ തെറ്റായിട്ട് ഒരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിലും അതിന്റെ പിറകിൽ എന്താണ്? ജീവാത്മാവും ഉണ്ട്, പരമാത്മാവുണ്ട്, ശരീരമുണ്ട്, ഇന്ദ്രിയങ്ങളുണ്ട്. ആ തെറ്റായി ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യമുണ്ട്. അതും കൂടി ഉണ്ടാകുമ്പോഴോ നമ്മൾ അത് ചെയ്യുന്നു, അല്ലെങ്കിൽ ശരിയായിട്ടുള്ള കാര്യമാണെങ്കിലും. പിന്നെ അതിന് പറയുമ്പോ ന്യായമായിട്ടുള്ള കർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാസ്ത്ര നിർദ്ദിഷ്ടമായിട്ടുള്ളത് അർത്ഥം. അന്യായമായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാസ്ത്രത്തിന് വിരുദ്ധമായിട്ടുള്ള കർമ്മം. അപ്പൊ ഏത് ശാസ്ത്രത്തിന് വിരുദ്ധമായിട്ടുള്ള കർമ്മമാണെങ്കിലും ശാസ്ത്രവിദ്യയായിട്ടുള്ള കർമ്മമാണെങ്കിലും നമ്മൾ എന്താണ്? ഈ 5 കാരണം ഉണ്ടായിരിക്കും അതിന്റെ പിറകിൽ എന്നാ പറയുന്നത്. അതിൽ തെറ്റ് ശരി ഒന്നുമില്ല. തത്രൈവം സതി കർത്താരം ആത്മനം കേവലതോ യഃ പശ്ചാത്കൃത ബുദ്ധിജ്ഞാനം നാശ പശ്യതി ദുർമതി. ഈ 5 ഘടകങ്ങളെയും കണക്കിലെടുക്കാതെ താൻ തന്നെയാണ് കർത്താവ് എന്ന് വിചാരിക്കുന്നവൻ തീർച്ചയായും ബുദ്ധിമാനല്ല. അയാൾക്ക് സംഗതികൾ യഥാർത്ഥം കാണാൻ കഴിയില്ല. അതായത് പരമാത്മാവിനെ മറക്കുന്ന ഒരവസ്ഥ, തെറ്റായാലും ശരിയാണെങ്കിലും. അതാണ് പറഞ്ഞത്. അവനെന്താണ്? യഥാർത്ഥത്തെ കാണാൻ അറിയില്ല. ഞാൻ ശരീരമാണ് എന്നുള്ള ചിന്താഗതി. അപ്പൊ അവിടെ ആത്മാവ്, ഞാൻ ആത്മാവ് എന്നുള്ള ചിന്താഗതി ഇല്ല, ഞാൻ പരമാത്മാവ് എന്ന ചിന്താഗതി ഇല്ല. അങ്ങനത്തെ ഒരു അവസ്ഥ. അപ്പൊ ആ അവസ്ഥ അറിയാത്തവനാണ് സംഗതികൾ. ഇതെന്താ ഇത് നടക്കുന്നത്, ഈ ലോകത്തിൽ എന്താണ് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ എന്തുകൊണ്ട് ഇത് ചെയ്യുന്നൊന്നും മനസ്സിലാക്കാൻ കഴിയില്ല. ഏതുവരെയും പരമാത്മാവ് എന്താണെന്നും ആത്മാവ് എന്താണെന്നും അറിയാത്തവൻ. അപ്പൊ അത് നമ്മുടെ ലക്ഷ്യമാണ്. ജ്ഞാനം, അറിവ്, വിദ്യ എന്ന് പറയും. അപ്പൊ വിദ്യ, ആ അറിവ് നമ്മൾ നേടണം. എന്നാലേ നമ്മൾ എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. അതാണ് പറഞ്ഞത്. പരമാത്മാവ് തന്റെ സുഹൃത്ത് എന്ന നിലയിൽ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് കർമ്മങ്ങൾ നടത്തുമെന്ന് ഒരു മൂഢൻ അറിഞ്ഞുകൂടാ. പരമാത്മാവ് ഏത് സമയവും നമ്മളിലുണ്ട്. അപ്പൊ പരമാത്മാവിന്റെ സമ്മതമില്ലാതെ നമുക്കൊരു കർമ്മവും ചെയ്യാൻ കഴിയില്ല എന്ന് ഒരു മൂഢനെ അറിയില്ല എന്നാ പറയുന്നത്. അതെന്ന് പറഞ്ഞാൽ നമ്മ പറയുന്ന ഈ 5 കാര്യങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് എന്തായിരിക്കും? ഇപ്പൊ നമ്മൾ 5 കാര്യങ്ങൾ പറഞ്ഞു. ശരീരം, കർമ്മം ചെയ്യുന്ന ആൾ, കരണങ്ങൾ അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങൾ, നാനാവിധത്തിൽ ഉദ്യമങ്ങൾ, പരമാത്മാവ്. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് എന്തായിരിക്കും? ഹരേഷ്ണ? പരമാത്മാവ്. അത് തന്നെ പറഞ്ഞത്. ഭൗതിക കാരണങ്ങൾ, ശരീരം, കർത്താവ്, ഇന്ദ്രിയങ്ങൾ, പ്രയത്നം എന്നിവയാണെങ്കിലും അത്യന്ത്യ കാരണം പരമദൈവോത്തമ പുരുഷൻ തന്നെ. ഭഗവാന്റെ ഒരു പെർമിഷനിലാണ്ട്, സമ്മതമില്ലാതെ നമുക്ക് ചലിക്കാൻ നടക്കാൻ പറ്റില്ല. ഒരു കർമ്മം തന്നെ നമുക്ക് ചെയ്യാൻ കഴിയില്ല. അപ്പൊ എന്താണ് ചുരുക്കി പറഞ്ഞത്? എല്ലാതെ എത്തിക്കണം എന്തിനാണ് നമ്മളോട്? അൾട്ടിമേറ്റ് ഭഗവാൻ തന്നെയാണ്. നമ്മൾ എത്ര സർക്കസ് കളിച്ചിട്ട് ഒരു കാര്യമില്ല. ഇതാണ് കാര്യം. അപ്പൊ ആ പരമമായ ധാമത്തിലേക്ക് നമ്മൾ എത്തണം എന്നാണ് ചുരുക്കി പറഞ്ഞു വരുന്നത്. യസ്യ നാഹൃതം ഭാവോ ബുദ്ധുർ യസ്യ ന ലിപ്യതേ ഹത്വോപി ഇമം ലോക നാഹദ്ദിന നിബന്ധതേ. മിഥ്യാഹങ്കാരത്തിൽ പ്രേരിതനല്ലാതെയും അനാസക്തമായ ബുദ്ധിയോടുകൂടി ഒരാൾ നരഹിത്യയിൽ ഏർപ്പെട്ടാലും ഹിംസകനല്ല. താൻ ചെയ്യുന്ന കർമ്മങ്ങൾ അയാളെ ബന്ധിക്കുന്നില്ല. അപ്പൊ അത് പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് മിഥ്യാഹങ്കാരത്തെ പ്രേരിതനല്ലാതെയും, അതാണ് പറഞ്ഞത്. അത് നമ്മൾ ശ്രദ്ധിക്കണം. മിഥ്യാഹങ്കാരത്തെ പ്രേരിതനല്ലാതെയും അനാസക്തനായ ബുദ്ധിയോടും കൂടിയാൽ ഒരാൾ നരഹത്യയിൽ ഏർപ്പെട്ടാലും. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ അർജുനൻ എന്താ ചെയ്തത്? യുദ്ധത്തിൽ എല്ലാവരും വധിക്കുന്നുണ്ട് അല്ലെ? അർജുനന് പാപം കിട്ടോ? ഇല്ല. അത് തന്നെ പറഞ്ഞ നരഹത്യയിൽ ഏർപ്പെട്ടാലും ഹിംസകനല്ല. താൻ ചെയ്യുന്ന കർമ്മങ്ങൾ അയാളെ ബന്ധിക്കുന്നില്ല. അതാണ് അർജുനന് ഭഗവാൻ ആദ്യമേ തന്നെ ഉപദേശം കൊടുക്കുന്നു. ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യുമ്പോൾ അവൻ നരഹത്യയിൽ ഏർപ്പെട്ടാലും അവൻ എന്താണ്? അതിന്റെ പാപം ലഭിക്കില്ല. അതാണ് പ്രത്യേകത. പരംപുരുഷാത്മാവിന്റെ നിർദ്ദേശമനുസരിച്ച് കൃഷ്ണബോധത്തോടെ പ്രവർത്തിക്കുന്നവൻ ഹിംസ ചെയ്താലും ഹിംസകനല്ല. അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് അതിനൊരു ഉദാഹരണം പറഞ്ഞു തരുന്നതാണ്. മേലുദ്യോഗസ്ഥന്റെ കൽപ്പന പ്രകാരം മനുഷ്യരെ കൊല്ലുന്ന ഭടന്മാർ ഒരു കൊലകുറ്റം ചുമത്താറില്ലല്ലോ, അല്ലെ? നമ്മളൊരു രാജ്യത്ത് യുദ്ധം ചെയ്യുമ്പോൾ
യുദ്ധം ചെയ്യാൻ പോകുമ്പോൾ ഒരു സൈനികൻ എന്താണ് അപ്പുറത്തെ രാജ്യത്തിന്റെ ഭടന്മാരെ വധിക്കും അല്ലെ. അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എന്താണ് ഈ രാജ്യത്തില് ആ വ്യക്തി വീരപുരുഷനാണ് അല്ലെ, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ അതേപോലെയാണ് നമ്മൾ ഭഗവാന് വേണ്ടി ചെയ്യുന്ന ഹിംസകൾ ഒരിക്കലും കർമ്മബന്ധനങ്ങൾ നമ്മളെ ഉണ്ടാക്കാറില്ല. അപ്പൊ അതിനർത്ഥം നമ്മൾ ഹിംസ ചെയ്യാന്നല്ല അതിന്റെ അർത്ഥം. ഹിംസ ചെയ്യാൻ നമ്മൾ ആ ലെവലിലേക്ക് വരണം, അതൊക്കെ വേറെ കാര്യം. അപ്പൊ ജനറൽ ആയിട്ട് പറഞ്ഞത് ഭഗവാന് വേണ്ടി എന്ത് ചെയ്താലും അതിൽ കർമ്മബലങ്ങൾ ഉണ്ടാകില്ല എന്നാണ് അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു ശ്ലോകം കൂടെ എടുക്കാം നമുക്ക്. ജ്ഞാനം ജ്ഞേയം പരിച്ഛാദ ത്രിവിധം കർമ്മചോദന കരണം കർമ്മ കർത്തേതി ത്രിവിധം കർമ്മ സംഗ്രഹ. ജ്ഞാനം, ജ്ഞാന വിഷയം, ജ്ഞാനി എന്നീ 3 ഘടകങ്ങളാണ് കർമ്മത്തിന്റെ പ്രേരകങ്ങൾ. ഇന്ദ്രിയങ്ങൾ, കർമ്മം, കർത്താവ് എന്നിവ അതിന്റെ ഘടകങ്ങളും. വീണ്ടും അടുത്ത പോയിന്റിലേക്ക് പറഞ്ഞു. ഇതിനു മുന്നേ നമ്മൾ പറഞ്ഞ 5 കാര്യങ്ങൾ പറഞ്ഞു അല്ലെ. ഒരു കാരണം, നമ്മളൊരു കർമ്മം ചെയ്യണമെങ്കിൽ, നമ്മൾ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ 5 കാര്യങ്ങൾ അതിന്റെ പിറകിലുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ അടുത്ത പോയിന്റ് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ തെറ്റ് ചെയ്താലും, തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ഹിംസ ചെയ്താലും അത് ഭഗവാന് വേണ്ടിയാണെങ്കിൽ അതിൽ തെറ്റുണ്ടാവില്ല. അതിന്റെ ഉദാഹരണമാണ് മേലുദ്യോഗസ്ഥന്റെ കൽപ്പന പ്രകാരം ഒരു ഭടൻ മനുഷ്യരെ കൊല്ലുന്നത്. അതൊക്കെ എന്താണ്? ആ ഭടന്റെ തെറ്റല്ല, മേലുദ്യോഗസ്ഥന്റെ തെറ്റാണ്. ശരിയാണെങ്കിൽ തെറ്റാണെങ്കിൽ. അതേപോലെയാണ് ഹിംസ പറയുന്നത്. ഭഗവാന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളിൽ അതിന് അർജുനന്റെ ഉദാഹരണമാണ്. അർജുനൻ ഇത്തരം ചെയ്തതെന്നാണ് ഭഗവാന് വേണ്ടിയാണ്. അതേപോലെ ആയിരിക്കണം നമ്മൾ എല്ലാ പ്രവർത്തികളും ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു വരുന്നത്. അപ്പൊ അടുത്ത് പറയുന്നത് ജ്ഞാനം, ജ്ഞാന വിഷയം, ജ്ഞാനി എന്നീ 3 ഘടകങ്ങളാണ് കർമ്മത്തിന്റെ പ്രേരകങ്ങൾ. ഇന്ദ്രിയങ്ങൾ, കർമ്മം, കർത്താവ് എന്നിവ അതിന്റെ ഘടകങ്ങളും. അതിനെ നമ്മളിപ്പോ പറഞ്ഞ കർമ്മത്തിനെ രണ്ടായിട്ട് തിരിച്ചിരിക്കുകയാണ്. അതിൽ ഒന്നാമത്തെ സെക്ഷൻ, ഒന്നാമത്തെ കാറ്റഗറി എന്ന് പറയുമ്പോൾ ജ്ഞാനം, ജ്ഞാന വിഷയം, ജ്ഞാനി. പിന്നെ അതിന്റെ ഘടകങ്ങൾ എന്ന് പറയുമ്പോൾ രണ്ടാമത്തെ പാർട്ട് എന്ന് പറയുമ്പോൾ ഇന്ദ്രിയങ്ങൾ, കർമ്മം, കർത്താവ്. നമ്മൾ അത്ര ഡീപ്പായിട്ടൊന്നും ഇതാവണമെന്നില്ല. നമുക്ക് അങ്ങനെ ഉണ്ട്, തിരിച്ചിരിക്കാനുണ്ട് എന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ. ഡീറ്റെയിൽ ആയിട്ട് പോകുന്നു മാത്രമേ ഉള്ളൂ ഒക്കെ. അപ്പൊ അതിന് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്നത് നിത്യകർമ്മങ്ങൾക്ക് 3 തരം പ്രേരകങ്ങളുണ്ട്. ജ്ഞാനം, ജ്ഞാന വിഷയം, ജ്ഞാനി. നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോൾ അതിന് പ്രേരകമായിട്ട് നിൽക്കുന്നത് ജ്ഞാനം. നമുക്ക് അറിവ് വേണം എന്തെങ്കിലും ചെയ്യാനും അല്ലെ, എന്തെങ്കിലും ഒരു കാരണം വേണം. പിന്നെന്താണ്? അജ്ഞാനി, ആ വ്യക്തി അല്ലെ ജ്ഞാനി ആയിരിക്കണം, ജ്ഞാനം ഉണ്ടാവണം, ജ്ഞാനത്തിന് ഒരു വിഷയം ഉണ്ടായിരിക്കണം. നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോൾ 3 കാര്യങ്ങൾ നമുക്ക് ബന്ധപ്പെട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് നമ്മൾ എക്സിക്യൂട്ട് ചെയ്യണം അല്ലെ, നമ്മളത് ചെയ്യണം. അപ്പൊ ചെയ്യാൻ വേണ്ടി പല കാര്യങ്ങളും നമുക്ക് വേണ്ടി വരും. അതാണ് ഇന്ദ്രിയങ്ങൾ വേണം, നമുക്ക് ആ കർമ്മം നമ്മൾ ചെയ്യണം, നമ്മളാണ് ചെയ്യുന്നത്. അപ്പൊ അത് കർത്താവായി മാറി. അതാണ് അതിൽ വരുന്നത്. എന്നിവ അതിന്റെ ഘടകങ്ങളും. അതായത് ഒരെണ്ണം നമ്മളെ ഒബ്ജക്റ്റും, ഒന്നും നമ്മുടെ ആക്ഷൻസും. അങ്ങനെ പറയാം നമുക്ക്. മനുഷ്യന്റെ ഏതൊരു പ്രവൃത്തിയും ഈ 3 ഘടകങ്ങൾ ഉണ്ടായിരിക്കും. പ്രവൃത്തിക്ക് മുന്നേ ഒരു പ്രേരണയുണ്ട്. ഇതിന് പ്രചോദനം എന്ന് പറയുന്നു. ഒരു പ്രവൃത്തി ചെയ്യുന്നതിനുമുണ്ട് അല്ലെ. നമുക്കറിയാം, നമ്മൾ എന്തെങ്കിലും പ്രവൃത്തി ചെയ്യണമെങ്കിൽ എന്തെങ്കിലും കാരണം ഉണ്ടാവും. അതിന് പ്രചോദനം എന്ന് പറഞ്ഞു. നമുക്ക് എന്തെങ്കിലും പ്രചോദനം കിട്ടിക്കഴിഞ്ഞാല് അല്ലെ, അതിപ്പോ നമ്മൾ ക്ലാസ് കാണുന്നുണ്ട്. അപ്പൊ അതിനു മുന്നേ നമുക്ക് ക്ലാസ് കാണാൻ എന്തെങ്കിലും പ്രചോദനം കിട്ടിയിട്ടാണ് നമ്മൾ ക്ലാസ് കാണുന്നത് എന്ന് പറഞ്ഞ പോലെ. അപ്പൊ ആദ്യമായി വിചാരം, വികാരം, ഇച്ഛ എന്നീ മാനസിക പ്രക്രിയയിലൂടെ കടന്നു പോരണം. ഏത് കർമ്മത്തിനും ഇതാണ് പ്രചോദനം. അപ്പൊ അതിന് നമ്മൾ എന്തെങ്കിലും കാര്യം കാണുന്നു, നമ്മൾ കണ്ടു കഴിഞ്ഞാലാണ് പിന്നെ നമുക്ക് അതിൽ വികാരം വരും, വിചാരം വരും, ആഗ്രഹങ്ങളൊക്കെ വരും അല്ലെ. അതാണ് പറഞ്ഞ ആദ്യമായി വിചാരം, ഇച്ഛ എന്നീ മാനസിക പ്രക്രിയയിലൂടെ കടന്നു പോകും അല്ലെ. നമ്മൾ എന്തൊരു കാര്യം പ്രവർത്തിക്കുന്ന മുന്നേ അത് കാണണം, അതിനെപ്പറ്റി ചിന്തിക്കണം, പിന്നെ അതിനനുസരിച്ച് പ്രവർത്തിക്കണം. നമ്മുടെ ഇന്ദ്രിയങ്ങൾ അതിന് ഉപയോഗിക്കണം, നമ്മുടെ ജ്ഞാനം ഇതൊക്കെ നമ്മൾ ഉപയോഗിച്ചിട്ട് ആ കാര്യം നടത്തണം. ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ, നമ്മളത് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ചിന്തിക്കേണ്ട. നമ്മളൊരു കാര്യം നടക്കണേൽ പല കാര്യങ്ങളും ഇൻവോൾവ് ആണ്. ശരീരം ഉണ്ടാവും, ചിന്ത ഉണ്ടാവും, പ്രവൃത്തി ഉണ്ടാവും, ഇന്ദ്രിയങ്ങൾ ഉണ്ടാവും, നമുക്ക് കാണുന്ന വസ്തുക്കൾ ഉണ്ടാവും. അതൊക്കെ എന്നോട് ബന്ധപ്പെട്ടിട്ടാണ് ഒരു കാര്യം നടക്കുക എന്നാണ് പറയുന്നത്. അതാണ് കർമ്മത്തിന് പ്രേരകമായിട്ടുള്ള ഘടകങ്ങൾ എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. ഞാൻ ജസ്റ്റ് ഒന്ന് റിപ്പീറ്റ് ചെയ്യാം. അധ്യായം 18 എന്ന് പറഞ്ഞാൽ സന്യാസത്തിന്റെ പരിപൂർണത എന്നുള്ള അവസ്ഥയാണ്. നമുക്ക് സന്യാസത്തിന്റെ പരിപൂർണത എന്ന് നമ്മളെ ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തൻ, പരിപൂർണം, വിശുദ്ധ ഭക്തൻ അല്ലെങ്കിൽ പരിശുദ്ധൻ അല്ലെങ്കിൽ അൾട്ടിമേറ്റ് ആയ പരിപൂർണതയിലെ അവസാനം, അതാണ് ഭക്തൻ എന്ന് നമുക്ക് പറയാം. അപ്പൊ അതില് പറയുന്നത് അർജുന ആദ്യം തന്നെ ചോദിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ത്യാഗം, സന്യാസം ഇത് രണ്ടും രണ്ടാണോ അല്ലെങ്കിൽ രണ്ടും ഒന്നാണോ എന്നാണ് ചോദിക്കുന്നത്. അപ്പം ഭഗവാൻ അതില് ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, സന്യാസവും ത്യാഗവും ഇതെന്താണ്? സന്യാസം എന്ന് പറയുമ്പോൾ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ അതിൽ ബലം പ്രതീക്ഷിക്കാതെ ചെയ്യാം. ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ഭൗതികമായിട്ടുള്ള ബലം പ്രതീക്ഷിക്കാതിരിക്കാം. എല്ലാ കർമ്മങ്ങളും ഉപേക്ഷിക്കുന്നതാണ് ത്യാഗം. മറ്റേത് ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടി വരും, പക്ഷെ അതിലൊന്നും പ്രതീക്ഷിക്കാതിരിക്കാം. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു പുഷ്പം എടുത്തിട്ട് ഭഗവാന് കൊടുക്കണം അല്ലെ, അപ്പൊ അതൊക്കെ ഭൗതികമായിട്ട് കർമ്മമാണ്. പക്ഷെ അത് എന്താ വെച്ചാൽ ഭഗവാന് വേണ്ടി ചെയ്യുന്നതാണ്. അപ്പൊ എന്തായാലും ബലം പ്രതീക്ഷിക്കുന്നില്ല നമ്മളതിൽ. ഹരേഷ്ണ പ്രഭുജി, ഹരേഷ്ണ ഞാനൊന്ന് ലീവ് ചെയ്തോട്ടെ. ഹരേഷ്ണ ശരി ചെറിയൊരു ഓക്കെ ഓക്കെ ഓ കഴിഞ്ഞു. ഹരേഷ്ണ അപ്പൊ അതാണ് അതില് പറയുന്നത്. പിന്നെ അപ്പൊ പറഞ്ഞ ഇതില് പറയുന്നു, ഭഗവാൻ പറഞ്ഞു വരുന്നതുള്ളൂ എന്ത് ഉപേക്ഷിക്കാം, പക്ഷെ എന്താണ് യജ്ഞം, തപസ്, ദാനം ഇത് നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല. ഇതൊക്കെ നമ്മൾ എന്താണ് ഭക്തിയിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന കാര്യങ്ങളാണ്. അത് കാരണം കൊണ്ട് ഒരിക്കലും നമ്മള് അത് ഉപേക്ഷിക്കരുതെന്ന് പറയുന്നു. പിന്നെ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് എന്താണ് സാത്വികവും താമസികമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. സാത്വികമായിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയാം ഇതുപോലെ തന്നെ ബലം പ്രതീക്ഷിക്കാൻ പറഞ്ഞില്ല, പലതും നമുക്ക് റിപ്പീറ്റ് ആയിട്ട് വരുന്നു പറഞ്ഞില്ലേ, ബലം പ്രതീക്ഷിക്കാതെ ചെയ്യുന്നതാണ്. രാജസ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ആത്മീയ ഉന്നമനത്തിനാണെങ്കിലും നമുക്ക് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ നമ്മൾ വേണ്ടാന്ന് വെക്കരുത്. അങ്ങനെ വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എന്തായിട്ട് മാറും? അത് താമസികമായിട്ട് മാറും. ഇപ്പൊ സംസാരിക്കണ മുഴുവനും ആത്മീയമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അത് വേണ്ടാന്ന് വെച്ചാൽ തന്നെ അത് എന്താണ് രാജസ്യമായിട്ടുള്ള ത്യാഗത്തിലേക്ക് നമ്മൾ കടക്കും എന്നാ പറയുന്നത്. പിന്നെ ഒരു ശുദ്ധ ഭക്തന് എപ്പോഴും എന്താണ് ശുഭവും അശുഭം എന്നുള്ളില്ല. ഈ ശുഭവും അശുഭവും എന്താണ് ഈ ഭൗതിക ലോകത്തിലുള്ളതാണെന്ന് ആ ഭക്തൻ അറിയാം. അതാണ് പിന്നെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും നമ്മളെ കർമ്മങ്ങളെ നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല. നമ്മൾ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കും. ആ ചെയ്യുന്ന കാര്യങ്ങൾ ഭഗവാന്റെ കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കാൻ ശ്രമിക്കുക. അതിന് ധനം സമ്പാദിക്കുക, ധനം സമ്പാദിക്കണം. നമ്മൾ ഈ ഭൗതിക ലോകത്തിലേക്കും ധനം സമ്പാദിച്ചേ പറ്റും. അപ്പൊ ധനം സമ്പാദിക്കുമ്പോൾ അത് ഭഗവാനിലേക്ക് വേണ്ടി അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളിലേക്ക് കൂടുതൽ ഉപയോഗിക്കാം. അതിന് ആത്മീയവരിക്കുക എന്ന് പറയില്ലേ, അതിന് പ്യൂരിറ്റി കൊടുക്കാം. അതായത് ഭഗവാനെ സമർപ്പിക്കുന്ന രീതിയിൽ കാര്യങ്ങളിലേക്ക് കൊണ്ടുപോകാം. അതിന് പറയണം നമ്മൾ ആചാര്യന്മാര് 50% വരെ ഒക്കെ കൊടുക്കും ചെയ്യും. അതൊക്കെ അവരതാണ് പല ലെവലും പലതുണ്ട്. ജനറൽ ആയിട്ട് പറഞ്ഞാണ് ഞാൻ അതൊക്കെ. പിന്നെ 5 കാരണങ്ങളുണ്ട്. നമ്മൾ എന്തൊരു കർമ്മത്തിനും 5 കാരണങ്ങൾ ഉണ്ടെന്ന് പറയുന്നതാണ്. 5 കാരണങ്ങളിൽ പറയുന്നതാണ് ശരീരമായാലും കർമ്മം ചെയ്യുന്ന ആള്, പിന്നെ ഇന്ദ്രിയങ്ങള്, നാനാവിധത്തിലുള്ള ഉദ്യമങ്ങള്, പരമാത്മാവ്. ഈ 5 കാര്യം. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് എന്താണ്? പരമാത്മാവാണ്. പരമാത്മാവില്ലാതെ നമുക്ക് ഒരു കാര്യം നടക്കില്ല എന്നാ പറയുന്നത്. പിന്നെ അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മിഥ്യാഹങ്കാരത്തിൽ പ്രേരിതനല്ലാത്തതയും അനാസക്തിയും അങ്ങനെയൊക്കെയുള്ള വ്യക്തി, അതായത് അർജുനനെ പോലെയുള്ള വ്യക്തി ശരിക്കും എന്താണ് നരഹത്യാണ് ചെയ്തിട്ടുള്ളത് അല്ലെ, എന്നാലും കുഴപ്പമില്ല, ഹിംസയല്ല എന്നാ പറയുന്നത്. ഭഗവാന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളില് യാതൊരു തെറ്റും സംഭവിക്കില്ല. അത് തെറ്റിന് ചൂണ്ടിക്കാട്ടുന്നതിനല്ല, അതാണ് മേലോദ്യോഗസ്ഥന്റെ കൽപ്പന പ്രകാരം എന്ന് പറയുന്നത്. അങ്ങനെ ചെയ്യുന്ന കാര്യങ്ങൾ അത് നമുക്ക് പ്രാക്ടിക്കൽ അല്ല, അതൊക്കെ ആ പോയിന്റിലേക്ക് എത്തുമ്പോഴാണ് നമുക്ക് ചിന്തിക്കേണ്ട ആവശ്യമുള്ളതൊക്കെ. പിന്നെ അടുത്ത് പറയുന്ന വെച്ചാൽ നമ്മൾ എന്തൊരു കാര്യം കർമ്മങ്ങൾക്ക് കാരണം, കർമ്മം ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത് വീണ്ടും അതിനെ തിരിച്ചിരിക്കുകയാണ് 2 പാർട്ടായിട്ട്. ജ്ഞാനം, ജ്ഞാന വിഷയം, ജ്ഞാനം, പിന്നെ ഇന്ദ്രിയങ്ങൾ, കർമ്മങ്ങൾ, കർത്താവ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ക്ലിയർ ആയില്ലേ? ഇത്രയും പറഞ്ഞതിൽ വേറെ എന്തെങ്കിലും സംശയം ഉണ്ടോ? കമലമാതാജി, ഹരേ കൃഷ്ണ. കമലമാതാജി എന്താ റെഫർ ചെയ്തോണ്ടിരിക്കുക? വേറെ എന്തെങ്കിലും സംശയം ഉണ്ടോ? ഞാനൊന്ന് ലൈവ് ഒന്നോട് ഓഫ് ചെയ്തോട്ടെ. ഞാൻ ചോദിക്കാൻ പോണ ചോദ്യം ആരും ഓർമ്മിപ്പിക്കും.